Irajitelekanella, Audiakan Marin, Sada Tukolin, Sali, Inglaburkatuundum, Deji, Sin Marinitanglaburkatuundum, Rabbi and the Bapa and the Burkatuundum, Yangalella, Rotary, Iman Salamata, Krambrahmani, Yangal Zitunika, Krambrahmani, Zitoluji, Pikanambrahmani, Zitlanaki, Pikanarahmani, Rabbi and Yan, Rogundalan, Yan, Siviakan, Rogatul, which Etun, Seri Rogumarika, Yangal Katurumbi. Adabulum Semikan, less of a young Larabe, Semikan, less of a young Kanita Nam Rahmani, Parado, Lugunala, Dosingani, Port to the Nam Ramani, Mana Yarabe, Paternal, Marnal, Tulka, Tirisikan Ramani, Vigilamaster to a Joe Trail with Joe, but Silvicho, Carlovicho, Prail with Joe, young Laruni, Pelikal Ramani, young Laruni Hagal, which Nipelikan Ramani, Mana Yarabe, Terrepagan, Robbe, Excellent, Mirichon, Dirikin, Ella Bagaratanel, Wood, this in Salamata. Mana Yorubi, Edelam, Yendelan, Yella Bagarangalundo, Bagaratunella, Yangal Udo, Tisin Salamata, Kamaramani, Mana Yorubi, Yangal Udo, Tunji, the Dosa Tilagan only, Yangal Udo, Tisin, Mabagaratil built to Tundan Tundaman, Elkati, Kirin, and Elkabal Norwal, and Yakala Rahmani, Robbe, Will Norwal, and Yakala Rahmani, Partejapol, Bolota, Bagaratunya, Udo, Tisin Salamata, Kamaramani, Mana Yorubi, Demahalai for the Lugundamata. Yang lewat, tiada yang lewat. Rabbi, yang lalu udah selesai ni, tiada yang ramai mana. Rabbi, teriak action lah itu melalui tanda lili bodir hidmai kalau nolong berundi. Habib benda baru tu ni bodan tiada curukam ramai. Mana ya Rabbi, kulang lolo bodir hidmai dunia ni wilcella ramai. Rabbi, yang iman selamat tak ramai. Mana ya Rabbi, yang lalu maklum kiaman nolong berundi maklum maklum majlis sulle Allah urut maklum salih maklum ramai. Salih maklakam ramai, makum bapa aku bagi kita maklakam ramai, makum bapa aku yaitu orang ketika maklanya kalau ramai, Rabbi yang kalau kunjungan makal kunjungan kalau kami kunjungan fiel meeti dalam ramai, nafiel meeti dalam ramai, ini fuller ni perdan jam ramai, fahmil ni perdan jam ramai, urmas kunjungan kini dalam ramai. Mara binyangal kini telah rahmane, Rabbi nyala makal ukhrabiya muta eliminggal kramba mane, ukhrabiya eliminggal kramba mane, peri ne bandio polistik bandio peri mak bandio lainnya telah rahmane, Rabbi eliminggal polum percikun diri kena kalakat teman Rabbi, Allah sorun eliminggal selamat tak kramba mane, mana ya Rabbi turu mai reng mai ruangal pertejek cancer bola tu ruangal pelibatikal nuri sibuk kramba mane, kerja ruangal di sibuk kramba mane. Heart attack lalu disebabkan ramai, heart ulcer lalu disebabkan ramai, heart block ayam lalu disebabkan ramai, Rabbi tumor lalu disebabkan ramai, ladies atau apa itu bayi rumah lalu disebabkan ramai, basuhan rumah lalu disebabkan ramai. Mana ya Rabbi, tali beda lawan disuruhkan bermane, bayar beda lawan disuruhkan bermane, nitya manjel dos melawan disuruhkan bermane, kanan dulu jarak belum melikin lawan disuruhkan bermane. Sabda tinada arar lawan disuruhkan bermane, samsari kena semai terlarut lawan disuruhkan bermane. Mana ya Rabbi, awasmar pada pelus lawan disuruhkan bermane, soriya sisinde rohong lawan disuruhkan bermane, pachwaad telkalan lawan disuruhkan bermane, sirin mewanun vray lawan disuruhkan bermane, sirin mottun soruch lawan disuruhkan bermane. Mana ya Rabbi, rende kildim nastabald, manikur bechilde ajiis cingne telacilupakaran yetelakultiyalan telway. Sulla berana, itu adalah serigala Rabbi. Yang dulu suci anu suci kan Rabbi. Idul ini selamat tak ke kurukalam Rahmane, siapa kurukalam Rahmane. Rabbi, jangal kini port maafah kita nam Rahmane. Mana ya Rabbi, syukur ada permainan lalu berundi syukur kan Rahmane. Yang tercelupakaran itu adalah sulla berana, kallang lalu syukur wadici. Orang awi yang memiltimati untuk melihat nengal serinya kalau Rahmane. Rabbi ibadat itu jangan boleh sahdi katanya. Orang awi yang memiltimati Rabbi urkaih cewas tu boleh nengalnya kalau Rahmane. Mana ya Rabbi urkaih cewas tu boleh nengalnya kalau Rahmane. Ini sifat dalam Rahmane. Rabbi nyal iman selamat takkan Rahmane. Mana ya Rabbi, sihir mara sihir nanti ni kata risikan ramai, aduh sihir itu ciri ekdenya madakkan ramai.
റബ്ബെ നീയാണ് സിഹർ ബാത്തിലാക്കുന്നവൻ, ഞങ്ങളല്ല. ഞങ്ങൾ ബാത്തിലാക്കിയാൽ ബാത്തിലാവുന്ന കാര്യമല്ല. ഇല്ല ഖുർആൻ ഷരീഫ് കൊണ്ടോ ദിക്കുർ കൊണ്ടോ സലാത്ത് കൊണ്ടോ ദുആ കൊണ്ടോ നീ സിഹർ ബാത്തിലാക്കി തരും റഹ്മാനെ. എത്രയോ സിഹിറിലായ എന്നവരുണ്ട് ശിവ കൊടുക്കാൻ റഹ്മാനെ. റബ്ബെ ആര് ചെയ്താലും എങ്ങനെ ചെയ്താലും നീ തന്നെയാണ് പഠിപ്പിക്കണം റബ്ബെ. ചെയ്യലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. ചെയ്യുന്നവരും നീ പിന്തിരിപ്പിക്കണം റഹ്മാനെ. മാനായ റബ്ബെ ചെയ്യാനുള്ള ഒരു നിലയും നീ കൊടുക്കല്ല റഹ്മാനെ. മാനായ റബ്ബെ സയ്യിദന്മാർക്ക് സീറി ചെയ്യുന്നവരുണ്ട്, പണ്ഡിതന്മാർക്ക് സീറി ചെയ്യുന്നവരുണ്ട്, പള്ളി ദർസുകൾക്ക് സീറി ചെയ്യുന്നവരുണ്ട്, കോളേജുകൾക്ക് സീറി ചെയ്യുന്നവരുണ്ട്, എത്തിങ്ങാനകൾക്ക് സീറി ചെയ്യുന്നവരുണ്ട് റബ്ബെ. മദ്രസകൾക്ക് സീറി ചെയ്യുന്നവരുണ്ട്, വീട്ടിൽ സീറി ചെയ്യുന്നവരുണ്ട്, കച്ചവടത്തിൽ സീറി ചെയ്യുന്നവരുണ്ട്, ജേഷ്ഠൻ ജമാ തമ്മിൽ സീറി ചെയ്യുന്നവരുണ്ട്, കുടുംബക്കാർ തമ്മിൽ സീറി ചെയ്യുന്നവരുണ്ട്. ആര് ചെയ്തോ ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. മാനായ റബ്ബെ ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. മാനായ റബ്ബെ സിഹിറുകൊണ്ട് ഞങ്ങളെ കുടുംബം നശിപ്പിക്കൽ റഹ്മാനെ. സിഹിറുകൊണ്ട് ഞങ്ങളെ മക്കളെ നശിപ്പിക്കൽ റഹ്മാനെ. സിഹിറുകൊണ്ട് ഞങ്ങളെ കച്ചവടം നശിപ്പിക്കൽ റഹ്മാനെ. സിഹിറുകൊണ്ട് ഞങ്ങളെ കോളേജ് നശിപ്പിക്കൽ റഹ്മാനെ. സിഹിറുകൊണ്ട് ഞങ്ങളെ പള്ളി ദർസ് നശിപ്പിക്കൽ റഹ്മാനെ. സിഹിറുകൊണ്ട് ഞങ്ങളെ മദ്രസ നശിപ്പിക്കൽ റഹ്മാനെ. സിഹിറുകൊണ്ട് ഞങ്ങളെ വീട് നശിപ്പിക്കൽ റഹ്മാനെ. സിഹിറുകൊണ്ട് ഞങ്ങളെ മക്കളെ നശിപ്പിക്കൽ റഹ്മാനെ. സിഹിറുകൊണ്ട് ഞങ്ങളെ ഓരോരുത്തർ ശരീരം അപകടത്തിൽപ്പെട്ട് കത്തിക്കരി നിലക്ക് നീയാക്കൽ റഹ്മാനെ. ആര് ചെയ്തോ ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. മാനായ റബ്ബെ സിഹിർ സംബന്ധമായ എല്ലാ സംഗതികളും ഞങ്ങൾ ഓരോരുത്തരും വീടുകളിലോ പള്ളികളിലോ പള്ളി ദർസുകളിലോ കോളേജുകളിലോ ഇസ്തിഖാനകളിലോ മദ്രസകളുണ്ടെങ്കിൽ റബ്ബെ ഞങ്ങളെ വീട്ടിൽ ഞങ്ങളെ കണ്ണിൽ നീ കാണിച്ചു തരണം റഹ്മാനെ. എന്നെ കൊണ്ടല്ലാതെ ഒരാളെ കൊണ്ട് സാധ്യമല്ല റബ്ബേ. ഞങ്ങളെ കണ്ണിൽ നീ കാണിച്ചു തരണം റഹ്മാനെ. എല്ലാ എങ്കിലും നീ ബാത്തിലാക്കി തരണം റഹ്മാനെ. സിഹിറുള്ള കാലത്തോളം ഞങ്ങളെ ജിഞ്ചായി നശിപ്പിക്കുന്ന നിലയിലേക്ക് ഞങ്ങൾ ആരെയും നീ എത്തിക്കല്ല റഹ്മാനെ. റബ്ബെ ഹവ കൊണ്ടുള്ള സിഹിറും നീ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബെ ഞങ്ങളെ കൽബി ഉള്ളിച്ച കൽബാണ്, ദോഷം കൊണ്ടുപോയത് കൽബാണ്, ഫിത്നയും വസാദും അസദും കിബിറുമെല്ലാം അധികരിച്ച കൽബാണ് റബ്ബെ. ദിക്കുർ കൊണ്ടും സലാത്ത് കൊണ്ടും ഖുർആൻ ഷെരീഫ് കൊണ്ടും ദുആ കൊണ്ടും ഞങ്ങളെ കൽബും ശരിയും ശുദ്ധീകരിച്ചു തരണം റഹ്മാനെ. ഞങ്ങളെ കൽബ് ആഹറത്തുള്ള കൽബാക്കണം റഹ്മാനെ. ദുനിയാവിൻ്റെ ഐശ്വര്യത്തിലോടി നടക്കുന്ന കൽബും ശരി ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ. ഒന്നിൽ വിശ്വാസമില്ലാത്ത, ഭയമില്ലാത്ത, പേടിയില്ലാത്ത ഇബ്ലീസിൻ്റെ ഒരു കൽബും ശരി ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ. എന്നെ പേടിച്ച് ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു കൽബും ശരി ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. റബ്ബെ ഞങ്ങളെ കൽബ് ഹാരിസായും കൽബാക്കണം റഹ്മാനെ. ഞങ്ങളെ കൽബ് നീ തക്കവാഹം കൊണ്ട് നടക്കണം റഹ്മാനെ. നിന്റെ നൂറാണിയത്തുകൊണ്ട് ഞങ്ങളെ കൽബും ശരി നീ പ്രകാശിപ്പിക്കണം റഹ്മാനെ. റബ്ബെ വേണ്ടാത്ത എല്ലാ തോന്നിച്ചുകളെ തൊട്ടും, വേണ്ടാത്ത എല്ലാ സ്വപ്നങ്ങളും തൊട്ടും ഞങ്ങളെ കൽബിന് ശരി നീ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബെ ഇബാദത്ത് ചെയ്യാൻ ലജ്ജത്തിന് കൽബിന് ശരി നീ തരണം റഹ്മാനെ. ഇബാദത്തിനുള്ള തടിമണിച്ച് ഞങ്ങൾ കൽബിനോ ശരീരത്തിൽ നീ തരല്ല റഹ്മാനെ. റബ്ബെ ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. റബ്ബെ ഞങ്ങളെ നാവതി കുറിച്ചുള്ള നാവാക്കണം റഹ്മാനെ. സലാത്ത് ചൊല്ലുന്ന നാവാക്കണം റഹ്മാനെ. ഖുർആൻ ഷരീഫ് ഓതുന്ന നാവാക്കണം റഹ്മാനെ. റബ്ബെ വേണ്ടാത്ത ഫിത്ന പറയുന്ന തുടങ്ങിയ നാവതി വലങ്ങണം റഹ്മാനെ. റബ്ബെ ഹറാമായ ഭക്ഷണം ഞങ്ങളെ ഭക്ഷിപ്പിക്കണം റഹ്മാനെ. ഹലാലായ ഭക്ഷണം ഞങ്ങളെ ഭക്ഷിപ്പിക്കണം റഹ്മാനെ. പട്ടിണി കളിഞ്ഞ് മരിച്ചാലും വെള്ളം കുടിച്ച് മരിച്ചാലും പൊതുജനങ്ങൾ വെച്ച് കയ്യാട്ടി യാചിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെയോ ഞങ്ങളെ മക്കളെയോ ഞങ്ങളെ ഭാര്യമാരെയോ കുടുംബക്കാരെയോ നബിൻ്റെ ഉമ്മത്തിമാരെ ക്യാമത്ത് നാൾ നീ പെടുത്തല്ല റഹ്മാനെ. റബ്ബെ പട്ടിണി കളഞ്ഞ് മരിച്ചാലും വെള്ളം കുടിച്ച് മരിച്ചാലും പൊതുജനങ്ങൾ വെച്ച് കയ്യാട്ടി യാചിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾ ആരെയും നീ പെടുത്തല്ല റഹ്മാനെ. റബ്ബെ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബെ എൻ്റെ ഹബീബായ മുത്ത് മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു തങ്ങളെ റൗളാഹ ഷെരീഫിൽ പോയി അസ്സലാമു അലൈക യാ ഹബീബല്ലാ എന്ന് പറയാൻ മജ്ലിസുള്ളവർക്കും ഇല്ലാത്തവർക്കും മുങ്ങന്മാർക്കും നീ തൗഫീഖ് ചെയ്യാം റഹ്മാനെ. പല മറാഹാത്ത് നീ തൗഫീഖ് ചെയ്യാം റഹ്മാനെ. നീ എത്തിച്ചു തരണം റഹ്മാനെ. ആ റൗള കാണുന്നതിന് മുമ്പ് ഞങ്ങൾ റുഹ് നീ പിടിക്കല്ല റഹ്മാനെ. അതുപോലെ ബൈത്തുൽ മുഖദ്ദസ് ഹൗസുലാം തല ഖബറു സിയാറത്ത് ചെയ്യാൻ നീ തൗഫീഖ് ചെയ്യാം റഹ്മാനെ. നീ എത്തിച്ചു തരണം റഹ്മാനെ. എൻ്റെ ഹബീബായ മുത്തു മുസ്തഫ മുഹമ്മദിൻ സല്ലം തങ്ങളെ ഷഫാഅത്തുൽ സാധുക്കളായ ഞങ്ങൾ നീ പെടുത്തണം റഹ്മാനെ. ഹബീബിൻ്റെ ഷഫാഅത്തുൽ സാധുക്കളായ ഞങ്ങൾ നീ പെടുത്തണം റഹ്മാനെ. ഇരു വീട്ടിൽ ഞങ്ങളെ വിജയിപ്പിക്കണം റഹ്മാനെ. ഇരു വീട്ടിൽ ഞങ്ങളെ പരാജയപ്പെടുത്തുള്ള റഹ്മാനെ. എൻ്റെ ഹബീബായ മുത്തു മുസ്തഫ മുഹമ്മദ് തങ്ങളെ തിൽക്കൈ കൊണ്ട് ഹൗലുൽ കോസ് കുളിക്കാൻ നീ തൗഫീഖ് ചെയ്യാം റഹ്മാനെ. നീ എത്തിച്ചു തരണം റഹ്മാനെ. എൻ്റെ ഹബീബായ മുത്തു മുസ്തഫ മുഹമ്മദ്
തങ്ങളങ്ങേറ്റം സ്നേഹിക്കുന്ന കൽബ് ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. ഹബീബിനുള്ള സ്നേഹത്തിൻ്റെ കുറവ് ഞങ്ങൾ കൽബ് നീ വരുത്തല്ല റഹ്മാനെ. ഹബീബിനുള്ള സ്നേഹം ഞങ്ങൾ കൽബ് നീ ഉറപ്പിച്ച് തരണം റഹ്മാനെ. റബ്ബെ, ഞങ്ങൾ ഓരോരുത്തരും കണ്ണിരുമുന്നതിന് മുമ്പ് തന്നെ ഹബീബിനെ കാണാൻ നീ തൗഫീഖിയണം റഹ്മാനെ. മാനായ റബ്ബെ, ഹബീബിൻ്റെ തിളക്കൈ കൊണ്ട് ഹൗലുൽ ഖൗസ് ഒളിക്കാൻ നീ തൗഫീഖിയണം റഹ്മാനെ. റബ്ബെ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബെ, നാട്ടിൽ തൊട്ട് കിടക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും നാളും നീ ബർക്ക് തീയം റഹ്മാനെ. നിയമത്ത് ചെയ്യാം റഹ്മാനെ. ആനായ റബ്ബെ, കച്ചവടം കൊണ്ട് ജോലി ചെയ്യുന്നവരുണ്ട്, വാഹനം കൊണ്ട് ജോലി ചെയ്യുന്നവരുണ്ട്, പല ബിസിനസ്സും ചെയ്യുന്നതിന് ബർക്ക് തീയം റഹ്മാനെ. റബ്ബെ, ഞങ്ങൾ മക്കളിൽ ബർക്ക് തീയം റഹ്മാനെ, വീട്ടിൽ ബർക്ക് തീയം റഹ്മാനെ, കച്ചവടത്തിൽ ബർക്ക് തീയം റഹ്മാനെ, ബിസിനസ്സിൽ ബർക്ക് തീയം റഹ്മാനെ, എല്ലാ നൽകാര്യങ്ങളും നീ ബർക്ക് തീയം റഹ്മാനെ. മാനായ റബ്ബെ, എത്രയോ കടം കൊണ്ട് വിലഞ്ഞവരുടെ കടത്തിൽ നീ സലാമത്താക്കണം റഹ്മാനെ. കടത്തോട് നീ മരിപ്പിക്കല്ല റഹ്മാനെ. കടമില്ലാത്തൊരു ജീവിതം ഞങ്ങൾ പ്രദാനം ചെയ്യും റഹ്മാനെ. ലക്ഷക്കണക്കിന് കടം കൊടുത്തവർ തിരിച്ചേൽപ്പിക്കാത്തവരുടെ ഹക്ക് പോലും ഭയമില്ലാത്ത കാലമാണ് റബ്ബെ. തിരിച്ചു കൊടുക്കാനുള്ള സൽമൻസ് നീ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബെ, ഷെയ്ത്താൻ്റെ ശ്രീ, ഇബ്ലീസിൻ്റെ ശ്രീ, റൂഹാനിൻ്റെ ശ്രീ, പ്രേതത്തിൻ്റെ ശ്രീ, ഇഫിരീത്തിൻ്റെ ശ്രീ, എത്രയോ പിടിപെട്ടവരുണ്ട്, ആണുണ്ട്, പെണ്ണുണ്ട്, ചെറിയവരുണ്ട്, വലിയ റബ്ബെ ഹോസുലാന്നുള്ള ബർക്കത്തുകൊണ്ടും അള്ളാഹുൻ്റെ റസൂലിൻ്റെ ബർക്കത്തുകൊണ്ട് അവരെ ശരീരത്തിന് വിദൂരപ്പെടുത്തണം റഹ്മാനെ. ശിഫ കൊടുക്കണം റഹ്മാനെ. ഈ പറയപ്പെട്ട സംഖ്യ ഓരോരുത്തരെയും വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലെടുത്ത് വിദൂരപ്പെടുത്തണം റഹ്മാനെ. ആണായ റബ്ബെ, എത്രയോ ബ്രാന്തുള്ള ചെറുപ്പക്കാരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ. എത്രയോ മാനസികമുള്ളവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ. എത്രയോ ഞരമ്പിൻ്റെ തകരാറുള്ളവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ. എത്രയോ ഉസ്വാസുള്ളവരുണ്ട്, ആശ്രമം വിദൂരപ്പെടുത്തണം റഹ്മാനെ. ആണായ റബ്ബെ, എത്രയോ ഉസ്വാസുള്ള ചെറുപ്പക്കാരും സ്ത്രീകളും ഉണ്ട് റബ്ബെ, ആ ശരണം നീ വിദൂരപ്പെടുത്തണം റഹ്മാനെ. ആണായ റബ്ബെ, എത്രയോ അവർക്കില്ലാത്ത നീ അവർക്ക് പ്രധാനം ചെയ്തു കൊടുക്കണം റഹ്മാനെ. ആണായ റബ്ബെ, വെള്ളപ്പാണ്ടുള്ള രോഗമുള്ളവരുണ്ട്, ഈസാ നബി അലി ഇസ്ലാമിൻ്റെ ബർക്കത്തുള്ള അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ബർക്കത്തുള്ള രോഗം ശിഫ കൊടുക്കണം റഹ്മാനെ. ആണായ റബ്ബെ, പൊതുജനങ്ങളിൽ വെച്ച് ഫളീലത്താക്കുന്ന ഒരു രോഗം ഞങ്ങൾക്ക് ഹാരിക്കും നീ തരല്ല റഹ്മാനെ. ആണായ റബ്ബെ, കണ്ണുണ്ട് കാഴ്ചയില്ലാത്ത കാഴ്ച പ്രധാനം ചെയ്തു കൊടുക്കണം റഹ്മാനെ. ചെവിയുണ്ട് കേൾവിയില്ലാത്ത കേൾവി പ്രധാനം ചെയ്തു കൊടുക്കണം റഹ്മാനെ. നാവുണ്ട് സംസാരിക്കാൻ കൽപ്പില്ലാതെ സംസാരിക്കാൻ കൽപ്പ് കൊടുക്കണം റഹ്മാനെ. കയ്യാൽ ശക്തിയില്ലാതെ എഞ്ഞു നടക്കുന്ന കയ്യാൽ ശക്തി നീ കൊടുക്കണം റഹ്മാനെ. ആണായ റബ്ബെ, പോളിയോ പോലത്തെ രോഗങ്ങൾ പിടിച്ച് കൊല്ലങ്ങളോളം ബെഡിൽ കിടന്നുള്ള എത്രയോ ചെറുപ്പക്കാരും എത്രയോ കുട്ടികളും ഉണ്ട് റബ്ബെ, അവരെ കയ്യാൽ ശക്തി നീ കൊടുക്കണം റഹ്മാനെ. ആരോഗ്യം കൊടുക്കണം റഹ്മാനെ. റബ്ബെ, ഞങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്ന കാലത്തോളം ഞങ്ങൾ ആരോഗ്യത്തിന് നീ കോട്ടം വരുത്തല്ല റഹ്മാനെ. എത്രയോ തമ്മീസില്ലാതെ കുട്ടികളിൽ നീ തമ്മീസ് കൊടുക്കണം റഹ്മാനെ. റബ്ബെ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബെ, ഞങ്ങൾ മജ്ലിസൊരു പൊരുത്തപ്പെട്ട മജ്ലിസാക്കണം റഹ്മാനെ. നിൻ്റെ അടുക്കൽ വലിച്ചെറിയുന്ന ഒരു മജ്ലിസ് നീ ആക്കല്ല റഹ്മാനെ. മാനായ റബ്ബെ, ഞങ്ങൾ ചെറുപ്പക്കാർ ദീനിൻ്റെ മക്കളാക്കണം റഹ്മാനെ. ദീൻ എതിരായി ഒരു നിലാരോക്ക് നീ ആക്കല്ല റഹ്മാനെ. ദീനില്ലാ ജീവിച്ച് ദീനില്ലാ മരിക്കാൻ നീ തൗഫീഖിയണം റഹ്മാനെ. റബ്ബെ, അദബും കുരുത്തവും പൊരുത്തവും ബഹുമാനം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യും റഹ്മാനെ. അദബുകൾ ഉണ്ടാക്കി പൊരുത്തക്കേട് സമ്പാദിച്ച് നരകം കാണുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ ആരെയും എത്തിക്കല്ല റഹ്മാനെ. മാനായ റബ്ബെ, കണ്ണിൻ്റെ ദോഷം, നാവിൻ്റെ ദോഷം, ചെവിയുടെ ദോഷം, കയ്യാൽ ദോഷം ഞങ്ങൾക്ക് നീ പൂർത്തും മാഫാക്കി തരണം റഹ്മാനെ. മാനായ റബ്ബെ, ഇവിടെ ചെയ്ത മുഴുവൻ സദക്കകളും നീ സ്വീകരിക്കണം റഹ്മാനെ. നിൻ്റെ അടുക്കൽ വിളിച്ചെറിയുന്ന ഒരു സദക്ക നീ ആക്കല്ല റഹ്മാനെ. ഞങ്ങൾ ചെയ്ത മുഴുവൻ അമലുകളും നീ സ്വീകരിക്കണം റഹ്മാനെ. നിൻ്റെ അടുക്കൽ വിളിച്ചെറിയുന്ന ഒരു അമല നീ ആക്കല്ല റഹ്മാനെ. മാനായ റബ്ബെ, ഞങ്ങൾക്ക് നല്ല സ്വഭാവം നീ പ്രദാനം ചെയ്യും റഹ്മാനെ. കാഠമായ സ്വഭാവത്തോട് കാത്തുരക്ഷിക്കണം റഹ്മാനെ. മാനായ റബ്ബെ, ജന്തുക്കളെ സ്വർണം കാത്തുരക്ഷിക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് പാമ്പുകളെ സ്വർണ്ണാരി നായകളെ സ്വർണ്ണം മറ്റുള്ള മൃഗങ്ങളെ സ്വർണ്ണം ഞങ്ങൾ ഓരോരുത്തരും സലാമത്താക്കണം റഹ്മാനെ. ആണായ റബ്ബെ, എത്രയോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പലരും പല നിലക്ക് പരീക്ഷയിൽ നിന്ന് പാസ്സാക്കി കൊടുക്കണം റഹ്മാനെ. നീ ഫൈലാഹക്കല്ല റഹ്മാനെ. ആണായ റബ്ബെ, ഞങ്ങൾ ഈമാ സലാമത്താക്കണം റഹ്മാനെ. ആണായ റബ്ബെ, ഞങ്ങൾ കുടുംബക്കാർ, ഉസ്താദന്മാർ, സ്നേഹിതന്മാർ, പണ്ഡിതന്മാർ, ആരിമ്യങ്ങൾ എല്ലാം മരിച്ചുപോയി, അവരെ കബർ നീ സന്തോഷത്തിലാക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് എൻ്റെ ബാപ്പാൻ്റെ ഉമ്മാൻ്റെയും എം എ ഉസ്താദും ഫാറൂഖ് തങ്ങളും, ഇ കെ ഉസ്താദും, കണ്ണീർ ഉസ്താദും, അതുപോലെ റബ്ബേ ചിത്താജി ഉസ്താദും, പി എ ഉസ്താദും, എ കെ ഉസ്താദും, അതുപോലെ റബ്ബേ അബ്ബാസ് ഉസ്താദും, അതുപോലെ സയ്യിദന്മാർ, പല സയ്യിദന്മാരും മരണപ്പെട്ടു പോയി റബ്ബേ, അവരെല്ലാം ഖബർ ദർജ ഏറ്റിക്കൊടുക്കണം റഹ്മാനെ. അവരെ ഖബർ ദർജ ഏറ്റിക്കൊടുക്കണം റഹ്മാനെ.
ാണ്
ഉദ്ദേശിക്കുന്നവർ ഉദ്ദേശം പൂർത്തീകരിച്ചു കൊടുക്കണമേ. മാനാഞ്ഞോളബ്ദെ സ്വന്തമായി വീടുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവർ ഉദ്ദേശം പൂർത്തീകരിച്ചു കൊടുക്കണമേ. റബ്ബെ എത്രയോ പള്ളികളും മദ്രസകളും ദർഗകളും കോളേജുകളും വീടുകളും പണിതീരാതെ കിടക്കുന്നുണ്ട് റബ്ബെ. അതിൻ്റെ എല്ലാം തടസ്സങ്ങളിൽ പെട്ടെന്ന് പണികൾ പൂർത്തീകരിച്ചു കൊടുക്കണമേ. നമ്മളെ നാട്ടിലും വിദേശ നാടുകളിലും എത്രയോ ചെറുപ്പക്കാരും എത്രയോ ഉസ്താദന്മാരും എത്രയോ സയ്യിദന്മാരും കള്ളക്കേസിനുണ്ടാക്കി ജയിലകപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബെ. ഹബീബിൻ്റെ ബർക്കത്ത് കൊണ്ട് റബ്ബെ, സയ്യിദ് മദനി തങ്ങളെ ബർക്കത്ത് കൊണ്ട് അവരെ ജയിലിൽ നീ സലാമത്താക്കി കൊടുക്കണം റഹ്മാനേ. കൊല്ലങ്ങളോളം ജയിൽ നീ ഉരുട്ടല്ല റഹ്മാനേ. റബ്ബെ ഞാൻ ഈമാ സലാമത്താക്കണം റഹ്മാനേ. ആണോ റബ്ബെ, ഞങ്ങൾ മോങ്ങന്മാർ അറിവില്ലാത്തവരാണ്, ഇബാദത്ത് കുറഞ്ഞവരാണ്, അവരെ ഭർത്താക്കന്മാർക്ക് വലിയതും പ്രവർത്തിച്ചു പോയിട്ടുണ്ട്, നീ പുറത്തു കൊടുക്കണം റഹ്മാനേ. മാഫാക്കി കൊടുക്കണം റഹ്മാനേ. പറയാൻ പറ്റാത്ത രോഗങ്ങളെ സ്ത്രീകളും ഡിഷ് കൊടുക്കണം റഹ്മാനേ. ബ്ലീഡിങ്ങിലെ സ്ത്രീകളും ഡിഷ് കൊടുക്കണം റഹ്മാനേ. എല്ലൊരുക്കത്തിൻ്റെ രോഗമുള്ള സ്ത്രീകളും ഡിഷ് കൊടുക്കണം റഹ്മാനേ. മാനായ റബ്ബേ, എത്രയോ കിണറുകളും ബോറുകളും കുഴിക്കിൻ്റെ റഹ്മത്തായ വെള്ളം ഞങ്ങൾക്ക് നീ ഏറ്റി ഏറ്റി തരണം റഹ്മാനെ. ഞങ്ങൾ ഉപ്പുവെള്ളം നീ കുടിപ്പിക്കല റഹ്മാനെ. മാനായ റബ്ബേ, നീ ഉപ്പുവെള്ളം കുടിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഞങ്ങൾ കുടിക്കാൻ തയ്യാറാണ് തയ്യാറല്ല എന്ന് പറയാൻ എൻ്റെ അടുക്ക് നടക്കുന്ന കാര്യമല്ല. മാനായ റബ്ബേ, നീ 99 സിഫത്തുള്ളവനാണ് റബ്ബേ. ഒരു സിഫത്ത് കൊണ്ട് നിൻ്റെ റഹ്മത്തായ വെള്ളം ഞങ്ങൾ കിണറുകളും ബോറും നീ ഏറ്റി ഏറ്റി തരണം റഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങൾ ചെയ്ത ദോഷത്തിൻ്റെ കാരണം കൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും ഭൂമിൻ്റെ അടിയില്ലാത്ത നില നീ ആക്കല റഹ്മാനെ. മാനായ റബ്ബേ, നീ 99 സിഫത്തുള്ളവനാണ് റബ്ബേ. ഒരു സിഫത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ കൃപ ചെയ്യണം റഹ്മാനെ. നീ റഹ്മത്ത് ചെയ്തു തരണം റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ഈമാ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബേ, എത്രയോ പ്രായപൂർത്തിയായ പെൺകുട്ടികൾ ഹൈറായ ഭർത്താക്കന്മാർ നീ കൊടുക്കണം റഹ്മാനെ. ഭർത്താക്കന്മാർ ഹൈറായ ഭാര്യമാർ നീ കൊടുക്കണം റഹ്മാനെ. റബ്ബേ, എത്രയോ തലാഖ് ചൊല്ലിയ സ്ത്രീകളുമുണ്ട് റബ്ബേ, അവർക്കും ഹൈറായ ഭർത്താക്കന്മാർ നീ കൊടുക്കണം റഹ്മാനെ. റബ്ബേ, 17, 18, 19, 20 വയസ്സുള്ള പെൺകുട്ടികളാണ്. മുസ്ലിമീങ്ങൾ കൂടിയും നസ്രാനികൾ കൂടി ജൂതന്മാർ കൂടി അന്യവരോടെയും പോയിക്കൊണ്ടും ചില കാലമാണ്. എന്തൊരു മുസീബത്തായ കാലമാണ്. ഖുർആൻ മണിത്തൂക്കം പോലെ ഈമാനില്ലാത്തൊരവസ്ഥ റബ്ബേ. ഞങ്ങളെ ചെറുപ്പക്കാരകളിലും സ്ത്രീകളിലും പെൺകുട്ടികളും നീ ഈമാൻ കൊടുക്കണം റഹ്മാനെ. നിൻ്റെ ഭയം കൽബിൽ നീ കൊടുക്കണം റഹ്മാനെ. പേടി കൽബിൽ നീ കൊടുക്കണം റഹ്മാനെ. റബ്ബെ, ഞങ്ങൾ ഓരോരുത്തരും ഇജ്ജത്ത് പറിച്ച് കളയുന്നവരും നില ഞങ്ങൾ ആ മക്കളെ വെക്കുന്നോ, പെമ്മക്കളെ വെക്കുന്നോ, ഭാര്യമാർ വെക്കുന്നോ, കുടുംബക്കാർ വെക്കുന്നോ, നീചമായ ഹോസ്റ്റലിലേക്ക് ഞങ്ങൾ ആരെയും നീ എത്തിക്കല റഹ്മാനെ. അന്നല വരികയാണെങ്കിൽ അതിനു മുമ്പ് തന്നെ ഞങ്ങൾ ഈമാ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബേ, കാഫിദീങ്ങൾ സ്വർഗ്ഗത്തിൽ രക്ഷിക്കണം റഹ്മാനെ. ജൂതന്മാരെ സ്വർഗ്ഗത്തിൽ രക്ഷിക്കണം റഹ്മാനെ. നസ്രാനി സ്വർഗ്ഗത്തിൽ രക്ഷിക്കണം റഹ്മാനെ. പുത്തൻ പ്രസ്ഥാനക്കാരെ സ്വർഗ്ഗത്തിൽ രക്ഷിക്കണം റഹ്മാനെ. മുബത്തദീങ്ങളെ സ്വർഗ്ഗത്തിൽ രക്ഷിക്കണം റഹ്മാനെ. മുനാഫിക്കീങ്ങളെ സ്വർഗ്ഗത്തിൽ രക്ഷിക്കണം റഹ്മാനെ. റബ്ബേ, ഫാസിക്കീങ്ങളെ സ്വർഗ്ഗത്തിൽ രക്ഷിക്കണം റഹ്മാനെ. ഹാസിദീങ്ങളെ സ്വർഗ്ഗത്തിൽ രക്ഷിക്കണം റഹ്മാൻ. വാലിമിൻ്റെ ഗുൽമനെ തൊടുക്കാത്ത രക്ഷിക്കണം റഹ്മാനെ. ആഖിർ സമാൻ്റെ ഫിത്തനെ തൊടുക്കാത്ത രക്ഷിക്കണം റഹ്മാനെ. റബ്ബേ, ഏതെല്ലാം എന്തെല്ലാം നിലയിലുള്ള ഫിത്തനകളാണ് ഇവിടെ നടക്കുന്ന റബ്ബേ. എല്ലാ ഫിത്തനകളെ തൊട്ടും ഞങ്ങൾ ഓരോരുത്തരും സലാമത്താക്കണം റഹ്മാനെ. എൻ്റെ യഥാർത്ഥ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ഭാര്യമാരും ഞങ്ങളുടെ കുടുംബക്കാരെയും നബിൻ്റെ ഉമ്മത്തിമാരെ ക്യാമെന്നാൽ ഒരു നീപ്പെടുത്തണം റഹ്മാനെ. എല്ലാ ഗ്രാമങ്ങളും എല്ലാ മഹല്ലുകളും എല്ലാ പട്ടണങ്ങളും എൻ്റെ അഹ്ലു സുന്നത്തുൽ ജമാഅത്ത് ക്യാമെന്നാൽ വിലയിരുത്തിത്തണം റഹ്മാനെ. എൻ്റെ അഹ്ലു സുന്നത്തുൽ ജമാഅത്ത് നീ കോട്ടം വരുത്തില്ല റഹ്മാനെ. എൻ്റെ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിന് ആര് കോട്ടം വരുത്തുന്നു അവരെ നീ നിർവിലാക്കണം റഹ്മാനെ. എല്ലായെങ്കിലും അവരെ ഷൊർണോട്ട് കാത്തുരക്ഷിക്കണം റഹ്മാനെ. എൻ്റെ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിനെതിരായ പല പാർട്ടിയിലും ചെറുപ്പക്കാരും സ്ത്രീകളും കുട്ടികളും വയസ്സുള്ളവരെല്ലാം പെട്ടുപോയിട്ടുണ്ട് റബ്ബെ. അവർക്ക് നീ ഹിദായത്ത് കൊടുക്കണം റഹ്മാനെ. പുറത്തു കൊടുക്കണം റഹ്മാനെ. മാഫാക്കി കൊടുക്കണം റഹ്മാനെ. എല്ലായെങ്കിലും അവരെ ശ്രമം കാത്തുരക്ഷിക്കണം റഹ്മാനെ. എൻ്റെ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിനെതിരായ പല ക്ഷുദ്ര ശക്തികളും പല കുതന്ത്രങ്ങളും ഉപയോഗിക്കുന്നവരുണ്ട് റബ്ബെ. ആ കുതന്ത്രങ്ങളെല്ലാം അവരിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. മാനായ റബ്ബെ, എൻ്റെ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിൻ്റെ പള്ളികൾ, മദ്രസകൾ, ദർഗകൾ, കോളേജുകളിലെ തീങ്ങാനകൾ, പല ശത്രുക്കൾ പല നിലക്കും കേസ് കൊടുത്ത കേസെല്ലാം നീ മൻസൂഖാക്കണം റഹ്മാനെ. നീ വലിച്ചെറിയണം റഹ്മാനെ. മാനായ റബ്ബേ, ഇന്ത്യ രാജ്യം മതേന്ദ്ര രാഷ്ട്രമാണ് റബ്ബേ. ഇവിടെ എല്ലാ വിഭാഗം ജനങ്ങളും താമസിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ രാജ്യം. അതുകൊണ്ട് തന്നെ ഇവിടെ ദീൻ എതിരായ പല നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് റബ്ബേ. എല്ലാ നിയമങ്ങളും നീ ദുർബലപ്പെടുത്തണം റഹ്മാനെ. നീ മൻസൂഖാക്കണം റഹ്മാനെ. നിന്നോട് ഞങ്ങൾ കയ്യാട്ടി യാചിക്കുകയാണ് റബ്ബേ. യാചിക്കാൻ അർഹത നീ മാത്രമാണ് റബ്ബേ.
എൻ്റെ ഔലിയാക്കന്മാരെ തവസ്സുലായിട്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. റബ്ബേ, നീ രക്ഷിതാവാണ്, ഞങ്ങൾ അടിമകളാണ്, അടിമകൾ തെറ്റ് ചെയ്തുവരു തന്നെയാണ് ചെയ്തില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല റബ്ബേ. അതുകൊണ്ട് റഹ്മാനായ റബ്ബേ, ഏക സിവിൽ കോഡും അതുപോലെ പോരത്തെല്ലാം ബില്ലുന്ന റഹ്മാനായ റബ്ബേ, ആ നിയമം നീ വലിച്ചെറിയണം റഹ്മാനേ, ആ നിയമം നീ മൻസൂഖാക്കണം റഹ്മാനേ, ആ നിയമം നീ ദുർബലപ്പെടുത്തണം റഹ്മാനേ, അത് കൊണ്ടുവരുന്ന ഗവൺമെൻറ് നീ ഫിർക്കത്താക്കണം റഹ്മാനേ, അത് കൊണ്ടുവരുന്ന ഗവൺമെൻറ് നീ വലിച്ചെറിയണം റഹ്മാനേ. നിനക്കൊരൊറ്റ നിമിഷമേ വേണ്ടു റബ്ബേ, നീ രക്ഷിതാവാണ്, ഞങ്ങൾ അടിമകളാണ്, അടിമകൾ തെറ്റ് ചെയ്തവരു തന്നെയാണ് ചെയ്തില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല റബ്ബേ. നീ ആ നിലക്ക് ഞങ്ങൾ പല നിയമങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങൾ നീ ശിക്ഷിക്കല്ല റഹ്മാനേ. ഞങ്ങൾ നീ 99 സിഫത്തുള്ളവനാണ്, ഒരു സിഫത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ കിർഫ് ചെയ്യണം റഹ്മാനേ, ഞങ്ങൾക്ക് നീ പൂർത്തി തരണം റഹ്മാനേ, ഈ നിയമം നീ വലിച്ചെറിയണം റഹ്മാനേ, ഗവൺമെൻറ്റിനെ തന്നെ നീ ഫിർക്കത്താക്കണം റഹ്മാനേ, ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണം റഹ്മാനേ, ശത്രുക്കളെ നീ നശിപ്പിക്കണം റഹ്മാനേ. റഹ്മാനായ റബ്ബെ, പൗരത്വത്തിൻ്റെ പേരും പറഞ്ഞ് എത്രയോ ഗ്രാമങ്ങൾ, എത്രയോ മഹല്ലുകൾ, എത്രയോ പട്ടണങ്ങൾ, എത്രയോ രാജ്യങ്ങൾ, നിരപരാധികളായ കുട്ടികളെയും സ്ത്രീകളെയും അതുപോലെ എത്രയോ മുതലുകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരെ നീ നശിപ്പിക്കണം റഹ്മാനേ, അവരെ നീ നശിപ്പിക്കണം റഹ്മാനെ, ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണം റഹ്മാനെ, അവരെ എല്ലാം നിലക്കും നീ ഫിർക്കത്താക്കണം റഹ്മാനെ, ഒരു നിലക്കും ഒരു കാര്യത്തിനും അവരെ യോജിപ്പിലാക്കല്ല റഹ്മാനെ, നീ യോജിപ്പിലാക്കല്ല റഹ്മാനെ. ഇന്ത്യ രാജ്യം മതേന്ദ്ര രാഷ്ട്രമാണ്, എല്ലാ വിഭാഗം ജനങ്ങളിലും ജീവിക്കേണ്ട ഒരു രാഷ്ട്രമാണ് റബ്ബേ, അതുകൊണ്ട് തന്നെ ഒരു വിഭാഗം മാത്രം താമസിച്ച എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല, അതൊട്ടും നടക്കുകയുമില്ല. മാനായ റബ്ബേ, എത്രയോ ബല കൊമ്പന്മാരെ നീ നശിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ റഹ്മാനായ റബ്ബേ, അന്നലക്കുള്ള ബല കൊമ്പന്മാരെ നീ നശിപ്പിക്കണം റഹ്മാനേ, നീ നശിപ്പിക്കണം റഹ്മാനേ. മാനായ റബ്ബേ, ഞങ്ങൾ ചെയ്ത ദോഷത്തിൻ്റെ കാരണം കൊണ്ട് നീ പല വൈറസും റഹ്മാനായ റബ്ബേ, മാരകമായ വൈറസ് തന്നെ ഞങ്ങളെ നീ നശിപ്പിക്കണം റഹ്മാനേ. മക്കളെ, ചെറുപ്പക്കാരെ, എൻ്റെ ഉമ്മങ്ങന്മാരെ, വളരെ സൂക്ഷിക്കണം കേട്ടോ. അള്ളാഹുവിൻ്റെ ദീനങ്ങൾ മുറുകെ പിടിച്ചുകൊള്ളണം. മുറുകെ പിടിക്കാതെ കാലത്തോളം ദുനിയാവ് രക്ഷപ്പെടൂല കേട്ടോ. ആഹറും രക്ഷപ്പെടൂല, ഖബറും രക്ഷപ്പെടൂല. വളരെ സൂക്ഷിക്കണം കേട്ടോ. അള്ളാഹുവിൻ്റെ അദാബാണ് ഇവിടെ വന്നിറങ്ങുന്നത്, എന്നും വന്നുകൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് മക്കളെ, അള്ളാഹുവിനെ ഖേദിച്ച് മടങ്ങല്ലാതെ വേറെ വയ്യില്ല. നിങ്ങൾ അള്ളാഹു തന്ന ഐശ്വര്യത്തിൻ്റെ പിന്നാലെ പോയി ശീലന്മാരെയും പണ്ഡിതന്മാരെയും അതുപോലെ ഔലിയാക്കന്മാരെയും ഉമ്മവാപ്പാമാരെയും ഉസ്താദന്മാരെയും തെറി പറയാങ്ങ് പോയാൽ അള്ളാഹുവിൻ്റെ വിഷപ്പെട്ട വൈറസുകൾ തന്ന് അള്ളാഹു നശിപ്പിക്കും കേട്ടോ. അതാണ് നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും, അത് തന്നെയാണ് പൗരത്വവും. എന്നും ഡബിൾ പൗരത്വം ഇവിടെ വരാനുണ്ട് മക്കളെ, സൂക്ഷിക്കണം കേട്ടോ. അള്ളാഹുവിനെ ഖേദിച്ച് മടങ്ങാതെ കാലത്തോളം അള്ളാഹുവിൻ്റെ അദാബല്ലാ കുറക്കൂല കേട്ടോ മക്കളെ. അതുകൊണ്ട് എല്ലാ വക്തിലും അതുപോലെ തന്നെ എന്താണ് തഹജ്ജു നിസ്കരിക്കുന്നവരും അതിൻ്റെ പിന്നെ അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങി ദുആ ചെയ്യാന്നല്ലാതെ വേറെ വയ്യില്ല കേട്ടോ. ഇവിടെ ഏത് വൈറസ് വന്നാലും എങ്ങനെ വന്നാലും ഏതു ശക്തിക്കും ഇവിടെ തടുക്കാൻ സാധ്യമല്ല കേട്ടോ. ഒരു വിഭാഗം മാത്രം ഇവിടെ ജീവിച്ചാൽ മതി, ഒരു വിഭാഗത്തിൽ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ വൈറസ് കൊണ്ട് അള്ളാഹു നശിപ്പിച്ചു കളയും കേട്ടോ. ഒന്നടങ്കം നശിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമങ്ങളോ മഹല്ലുകളോ അല്ലെ രാജ്യങ്ങളോ അള്ളാഹു നശിപ്പിച്ചു കളയും കേട്ടോ. അതാണ് ചൈനയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ഞമ്മക്കും ഇങ്ങോട്ട് വന്നുകൂടായികയില്ല കേട്ടോ. ഇതെല്ലാം തരുന്ന റബ്ബാണ്. ഇവിടെ ഒരു മക്കളെ നിങ്ങൾ എന്ത് വൈറസ് പറഞ്ഞാലും അതെല്ലാം വിഷപ്പെട്ട എന്താണ് മാരകമായ രോഗമാണ്. മക്കളെ നിങ്ങൾ കണ്ടില്ലേ എന്താണ് എന്താണ് മക്കളെ, നാഗൾ നായകൾ ചത്തുവീകും പോലെ മനുഷ്യൻ അതാ മരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റോട്ടിലെല്ലാം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്ത് സംവിധാനം ചെയ്തിട്ടും ഇവിടെ കാര്യമില്ല. ഒരു വിഭാഗത്തെ മാത്രം നിസ്കരിക്കണ്ട എന്ന് പറയാൽ, ബാങ്ക് വിളിക്കണ്ട എന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ ഫറദരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആ രാഷ്ട്രം മുഴുവനും അല്ല നശിപ്പിച്ചു കളയും കേട്ടോ. പൊരുത്തക്കെട് കളിക്കരുത്. ഒരു ശക്തി ഇവിടെ ഉണ്ട് എന്ന് എല്ലാവരും
കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകം പറയാണ്, അതിലൊന്ന് പിന്തിരിഞ്ഞു കൊള്ളണം കേട്ടോ. ഏത് രാഷ്ട്രമായാലും അതിൽ പിന്തിരിഞ്ഞു കൊള്ളണം. ഓരോ വിഭാഗത്തിനും ജീവിക്കാനുള്ളൊരു നില നിങ്ങൾ കൊടുക്കണം കേട്ടോ. ഓരോ രാഷ്ട്രം അത് കൊടുക്കണം. അല്ലെങ്കിൽ ഇവിടെ ഒരു ശക്തി ഉണ്ട് എന്ന് ഉറപ്പാണ്, അത് നശിപ്പിക്കുക തന്നെ ചെയ്യും. സംശയത്തിൻ്റെ വഴി ആർക്കും വേണ്ടതില്ല കേട്ടോ. എത്രയോ മുമ്പുള്ള കളിച്ചവരെ എല്ലാം എന്താണ് മുക്കി നശിപ്പിച്ചതുമുണ്ട്, അതുപോലെ കൊരങ്ങായി മറിച്ചതുമുണ്ട്, അതുപോലെ ഭൂമി വിതിങ്ങിയതുമുണ്ട്, എല്ലാം കോലം മറിച്ചതുമുണ്ട്. എല്ലാം ഇവിടെ അന്നലക്ക് പോയത കാര്യമാണ്. അതുകൊണ്ട് ഞമ്മൾക്ക് ഇപ്പോൾ വന്നൂടാ എന്നുള്ളതില്ല കേട്ടോ. കുരുത്തക്കെട്ട് കളിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ ദീൻ എതിർപ്രവർത്തിച്ചു കഴിഞ്ഞാൽ, ഏത് രാഷ്ട്രമായാലും ഏത് രാജ്യമായാലും ഭരണാധികൾ അന്നലക്കുള്ള ഭരണമാണ് കാഴ്ചവെക്കേണ്ടത്. നല്ലൊരു ഭരണമാണ് എല്ലാവർക്കും കാഴ്ചവെക്കേണ്ടത്. അല്ലാതെ ഒരു വിഭാഗം മാത്രം മതി എന്ന് പറഞ്ഞാൽ മക്കളെ നടക്കുകയില്ല കേട്ടോ. നടക്കുന്ന പ്രശ്നമേ ഇല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ വൈറസ് എന്ന് പറഞ്ഞ ഒരു വിഷപ്പെട്ട സാധനം തന്ന് നശിപ്പിച്ചു കളയും കേട്ടോ. ഭരണാധികൾ ഒന്ന് ചിന്തിക്കണം കേട്ടോ. എന്താണ് ഇത് വിടുന്ന വന്നാണ് നല്ല മക്കളെ, അതെല്ലാം നോക്കേണ്ടത്. ഞാനും നിങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് നോക്കേണ്ടത്. ഇത് വിടുന്ന വന്ന അള്ളാഹുവിൻ്റെ ഭാഗത്ത് വന്നാണ്. ഇവിടെ ഒന്നും വന്നതല്ല. ഒരു എന്താണ്, ഒരു പ്രാണിൻ്റെ വക്കൽ നിന്ന് വന്നതല്ല, ഒരു മൃഗങ്ങളെ വക്കൽ നിന്ന് വന്നതല്ല. ഇത് റബ്ബിൻ്റെ ശിക്ഷയാണ്. സംശയത്തിൻ്റെ വൈബ് വേണ്ടതില്ല കേട്ടോ. അത് ശിക്ഷിക്ക തന്നെ ചെയ്യും. സംശയം പാടുന്നതില്ല. അതുകൊണ്ട് ഭരണാധികൾ ഒന്ന് പിന്മാറിക്കൊള്ളണം. എല്ലാ ഏത് രാജ്യത്തിൻ്റെ ഭരണാധികളും ഒന്ന് പിന്മാറിക്കൊള്ളണം. അള്ളാഹുവിൻ്റെ ദീനോട് ഇവിടെ എല്ലാ വിഭാഞ്ജനങ്ങളെയും അള്ളാഹ് തന്നെയാണ് സൃഷ്ടിച്ചത്. ഇന്ത്യ ഗവൺമെൻ്റ് അല്ല, ചൈന ഗവൺമെൻ്റ് അല്ല, യോഗി ഗവൺമെൻ്റ് അല്ല, എന്താണ് മക്കളെ, എന്താണ് അമേരിക്ക ഭരണമല്ല, അതുപോലെ ജപ്പാൻ ഭരണമല്ല. എല്ലാം അള്ളാഹു സൃഷ്ടിച്ച മനുഷ്യന്മാരാണ്. ആ മനുഷ്യന്മാരോട് കുതിരങ്ങ് കയറാൻ പോയാൽ, അല്ല ഒരു വിഭാഗം മാത്രം ജീവിച്ചാൽ എന്ന് പറഞ്ഞാൽ വൈറസ് കൊണ്ട് അള്ളാഹ് ശിക്ഷിക്കപ്പെടും കേട്ടോ. അത് പോരാ, ഇന്നും പലതു വിള വരാനുണ്ട് കേട്ടോ. അതുകൊണ്ട് റബ്ബേ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ആരോ എന്തോ തെറ്റ് ചെയ്തതിൻ്റെ പേര് നിരപരാധികളായ ഞങ്ങളെ മഹാനായ റബ്ബേ നീ വൈറസ് കൊണ്ട് ഞങ്ങൾ നീ നശിപ്പിക്കുന്ന റഹ്മാനെ. നീ എന്ത് വൈറസ് തന്നാലും വളരെ വിഷപ്പെട്ട വൈറസാണ് റബ്ബേ. കാക്ക ചത്തൊടുങ്ങും പോലെയാണ് മനുഷ്യൻ വീണുകൊണ്ടിരിക്കുകയാണ്. മക്കളെ ഇവിടെ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഏത് ഭരണാധികാരിയും വെള്ളം വിടുകയില്ല കേട്ടോ. വിരട്ട ചരിത്രമില്ല കേട്ടോ. റഹ്മാനായ റബ്ബേ ഭരണാധികൾക്ക് നല്ല ബുദ്ധി നീ കൊടുക്കണം റഹ്മാനെ. എല്ലാ രാജ്യത്തിൻ്റെ ഭരണാധികൾക്കും നല്ല ബുദ്ധി നീ കൊടുക്കണം റഹ്മാനെ. ഒരു വിഭാഗം മാത്രം നീ ജീവിച്ച മതി, പിന്നൊരു വിഭാഗം ജീവിക്കാം എന്ന് പറയാൻ ജീവിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. ഇതുപോലുള്ള വൈറസ് കൊണ്ടാണ് ശിക്ഷിക്കപ്പെടുക. വൈറസ് എങ്ങനെ വന്നുമല്ല നോക്കേണ്ടത്. ഇതിൻ്റെ പിന്നിൽ എന്ത് തെറ്റാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നാണ് പരിശോധിക്കേണ്ടത്. അതാണ് വേണ്ടത് മക്കളെ, അതാണ് ബുദ്ധി കേട്ടോ. അതല്ലാതെ വൈറസിൽ നിങ്ങൾ എന്ത് സാറ്റലൈറ്റ് വെച്ച് നോക്കിയാലും എന്ത് മൈക്രോസ്കോപ്പിൽ വെച്ചാലും അത് കാണുകയില്ല കേട്ടോ. അതാ പിന്നെ അള്ളാഹുവിൻ്റെ അതാപാണ് കേട്ടോ. അത് സംശയിക്കേണ്ട കാര്യമില്ല. ഞമ്മക്ക് ചൈനയിൽ വന്നല്ലേ, ഇനി ഞമ്മൾക്കിടെ വന്നൂടാ എന്നില്ല കേട്ടോ. റബ്ബൊന്ന് വിചാരിച്ചാൽ അത് എല്ലായിടത്തും അങ്ങ് ചെന്നു മക്കളെ. അതിന് നിങ്ങൾ എന്താണ് മണിക്കൂർ വെച്ചുകൊണ്ട് എത്തുന്ന സ്ഥലം പോലെ അതിങ്ങ് എത്തും കേട്ടോ. സംശയിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞമ്മൾ എന്താണ് നിരപരാധികളായ റബ്ബെ, ആരോ തെറ്റ് ചെയ്തതിൻ്റെ പേര് നിരപരാധികളായ ഞങ്ങളെ നീ വൈറസ് കൊണ്ട് ഒരു ഗ്രാമങ്ങളും ഒരു മഹല്ലുകളും പട്ടണങ്ങളും ഒരു രാജ്യങ്ങളും നീ നശിപ്പിക്കല്ല റഹ്മാനെ, നീ നശിപ്പിക്കല്ല റഹ്മാനെ. ദുആ ചെയ്യാതില്ലാതെ വേറെ വയ്യില്ല. വളരെ മുമ്പുള്ള കാലം തെറ്റ് ചെയ്തതിൻ്റെ പേര് അന്നലക്ക് തന്നെ അള്ളാഹു എന്താക്കിയിട്ടുണ്ട്, കോളറ എന്ന് പറഞ്ഞ ഒരു രോഗം തന്ന് അന്നലക്കിട അള്ളാഹു കുറേ വിഭാഗം ജനങ്ങളെ അന്നലക്ക് നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിനെല്ലാം മരുന്ന് ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ മരുന്ന് ഞാനും നിങ്ങൾ ഉപയോഗിക്കാത്തതിൻ്റെ പേരിലാണ്. അതുകൊണ്ട് റഹ്മാനായ റബ്ബേ മക്കളെ കേരിച്ചു മടങ്ങല്ലാതെ വേറെ വയ്യില്ല കേട്ടോ. അതുകൊണ്ട് റഹ്മാനായ റബ്ബേ എന്നോട് ഞങ്ങൾ കേരിച്ചു മടങ്ങുകയാണ്. ഞങ്ങൾ തെറ്റ് ചെയ്തവര് തന്നെയാണ്. നീ മാരകമായ വൈറസ് തന്ന് ഞങ്ങൾ ഗ്രാമങ്ങളും മഹല്ലുകളും പട്ടണങ്ങളും രാജ്യങ്ങളും നീ നശിപ്പിക്കല്ല റഹ്മാനെ. ആരോ എന്തോ തെറ്റ് ചെയ്തതിൻ്റെ പേര് നിരപരാധികളായ ഞങ്ങളെ
നശിപ്പിക്കലമാനെ, നീ പുറത്ത് മാഫാക്കി തരും റഹ്മാനെ. മിണ്ടാപ്രാണികളെ പോലും നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. മിണ്ടാപ്രാണികൾ മക്കളെ അവർ തെറ്റ് ചെയ്തവരല്ല, അവിടെ അല്ലാഹുവിനെ തസ്ബീഹ് ചെയ്യുന്ന സാധനങ്ങളാണ്. അതും ഇവിടെ പറ്റൂല എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഒറ്റും പറ്റൂല. അത് തന്നെയാണ് അല്ലാഹുവിൻ്റെ ശിക്ഷ കേട്ടോ മക്കളെ. അല്ലാഹുവിൻ്റെ അദാബാണ്, അത് അല്ലാഹുവിൻ്റെ നിലക്കുള്ള അദാബാണ്. ഈ അദാബിൽ നിന്ന് ഞാൻ നിങ്ങൾ പിന്മാറാതെ, ഞാനും നിങ്ങൾ ഖേദിച്ചു മടങ്ങാതെ ഒരിക്കലും അല്ലാഹുവിൻ്റെ ശിക്ഷയുള്ള കുറക്കൂല കേട്ടോ. ഏറ്റവും അല്ലാതെ കുറക്കാൻ പ്രയാസമാണ്. റഹ്മാനായ റബ്ബേ, ദുആർപ്പിക്കാൻ പറ്റിയ ഒരു ഒരു ഒരാളും ഇവിടെ ഇല്ലാത്ത കാലമാണ്. എല്ലാം ചണ്ടിച്ചവറുകളായ മക്കളെ എന്നെ പോലത്തെ ചണ്ടിച്ചവറുകളായവരാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ദുആക്ക് ഉത്തരം കിട്ടാത്തൊരു സമയമാണ്. കാരണം എന്ത്? നിങ്ങളെല്ലാം കൽബ് ഇത്രയും ഫസാദും ഹസദും കിബറുമെല്ലാം അധികരിച്ച കൽബാണ്. അതുകൊണ്ട് തന്നെ ദുആക്ക് ഉത്തരം കിട്ടാൻ പ്രയാസമാണ്. ഞാൻ നിങ്ങളും നിസ്കരിക്കുന്നു, നോമ്പ് നോക്കുന്നു, എല്ലാം ചെയ്യുന്നു, അപ്പുറം പോയി ഫിത്തിന് ഉണ്ടാക്കിയാൽ അള്ളാഹു നരകയല്ലാതെ സ്വർഗം കാണാൻ പ്രയാസമാണ് കേട്ടോ. സ്വർഗം ശുദ്ധിയുള്ളവരൊക്കെയാണ്. ശുദ്ധിയില്ലാത്തവർക്ക് സ്വർഗമില്ല മക്കളെ, അത് നരകം തന്നെയാണ്. ശുദ്ധിയുള്ളവർക്കാണ് സ്വർഗം കേട്ടോ. അത് പ്രിൻസിപ്പാൾ ഒഴിച്ച്, അല്ലെങ്കിൽ കാദിയാർ ഒഴിച്ച്, കത്തീബ് ഒഴിച്ച്, മുദരീസ് ഒഴിച്ച്, അല്ലെങ്കിൽ ഫാത്തിമ ഒഴിച്ചുകളെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. ആര് ഫിത്തിനുണ്ടാക്കിയോ അവൻ നരകം കാണേണ്ടി വരും. അതുകൊണ്ട് റഹ്മാനായ റബ്ബേ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തി തരണം റഹ്മാനേ, ഞങ്ങളെ നീ സലാമത്താക്കി തരണം റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങൾ എത്രയോ റബ്ബേ എത്രയോ മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരുണ്ട്. ഹൈറായ മക്കൾ നീ കൊടുക്കണം റഹ്മാനെ. മക്കളെ കൊടുത്താൽ പോലെ ദുനിയാവിൽ നിലനിർത്തും ചെയ്യണം റഹ്മാനെ. ആ മക്കളില്ലാത്ത ആ മക്കളെ കൊടുക്കണം റഹ്മാനെ. പെമ്മക്കളില്ലാത്ത പെമ്മക്കളെ കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങൾ ചെയ്ത ദോഷത്തിൻ്റെ കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ജനിക്കുന്ന മക്കളെ കണ്ണില്ലാതെയും മൂക്കില്ലാതെയും ചെവിയില്ലാതെയും മുൻദ്വാരമില്ലാതെ പിന്തുവാരമില്ലാതെ അന്നനാളം പോലില്ലാതെയും രണ്ട് കൈകാൽ പോലില്ലാതെയും ഞങ്ങളെ മക്കളെ നീ കുറവോടും നീ സൃഷ്ടിക്കൽ റഹ്മാനെ. അങ്ങ വല്ലത്തോടും നീ സൃഷ്ടിക്കൽ റഹ്മാനെ. ആനായ റബ്ബേ, മക്കൾ നിരപരാധിയാണ് റബ്ബേ. രക്ഷിതാക്കൾ ചെയ്ത ദോഷത്തിൻ്റെ കാരണം കൊണ്ട് ഞങ്ങൾക്ക് തരുന്ന മക്കൾ നീ ഏത് നിലക്ക് സൃഷ്ടിച്ചാലും എങ്ങനെ സൃഷ്ടിച്ചാലും ഞങ്ങൾ കൈ രണ്ട് കൈയും കൂട്ടി വാങ്ങാന്നല്ലാതെ വേറെ വഴി ഞങ്ങളില്ല, വേണ്ട എന്ന് വെക്കാൻ ഞങ്ങൾക്ക് അധികാരമില്ല. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്ക് തരുന്ന മക്കൾ നീ കുറവോടും നീ സൃഷ്ടിക്കൽ റഹ്മാനെ. അങ്ങ വല്ലത്തോടും നീ സൃഷ്ടിക്കൽ റഹ്മാനെ. ഞങ്ങൾക്ക് നീ പൂർത്ത് മാഫാക്കി തരും ബ്രഹ്മാനെ. ആനായ റബ്ബേ, എത്രയോ സ്ത്രീകൾ പ്രസവിക്കാനും വീട്ടിൽ തന്നെ നീ പ്രസവിച്ചു കൊടുക്കും ബ്രഹ്മാനെ. ഓപ്പറേഷൻ്റെ വിനിയാക്കുള്ള റഹ്മാനെ. സുഖപ്രസവം എന്ന് പറയുന്ന ചെറുപ്പക്കാരെന്ന് വാർത്തെടുക്കും ബ്രഹ്മാനെ. പൊണ്ണ് വേണ്ട, പൈസ വേണ്ട, കെട്ടിടം വേണ്ട, സ്ഥലം വേണ്ട, കാർ വേണ്ട എന്ന് അവരെ നാവുകൊണ്ട് പറയിപ്പിക്കണം ബ്രഹ്മാനെ. അന്യവർ മുതൽ വാങ്ങി, പൊരുത്തപ്പെടാത്ത മുതൽ വാങ്ങി, തൃപ്തിപ്പെടാത്ത മുതൽ വാങ്ങി, ഹറാമായ ഭക്ഷണം ഞങ്ങൾ ഭക്ഷിപ്പിക്കൽ റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങൾ ഈ മാസ്ലാമത്താക്കണം ബ്രഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങൾ റുഹിനെ പിടിക്കുന്ന സമയത്ത് വിജലമായ സ്ഥലത്ത് വെച്ചോ, നജിസിൽ വെച്ചോ, ടോയ്ലറ്റിൽ വെച്ചോ, ബ്ലേച്ചമായ സ്ഥലത്ത് വെച്ചോ ഞങ്ങൾ റുഹിനെ പിടിക്കല റഹ്മാനെ. ഞങ്ങൾ റുനഹ്ലുവാളിൽ വെച്ച് നീ പിടിക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹം കൊടുക്കണം റഹ്മാനെ. അന്യവരുള്ള സ്നേഹം നീ കൊടുക്കല റഹ്മാനെ. ഞങ്ങൾ ഒന്നുകൊണ്ട് തന്നെ മതിയാക്കണം റഹ്മാനെ. രണ്ടോ മൂന്നോ നാലോ കെട്ട് നിനക്ക് നീ ആക്കല റഹ്മാനെ. റബ്ബേ, ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്ന കാലത്തോളം റാഹത്തിലും സന്തോഷമാക്കി കൊടുക്കണം റഹ്മാനെ. എത്രയോ ഭർത്താക്കന്മാർ സ്വന്തം ഭാര്യമാരെ തള്ളുന്ന പ്രവണത ആ സന്നി വിദൂരപ്പെടുത്തണം റഹ്മാനെ. ആനായ റബ്ബേ, ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്ന കാലത്തോളം റാഹത്തിലും സന്തോഷമാക്കി കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഫിർഖത്തായി യോജിപ്പിലാക്കണം റഹ്മാനെ. കുടുംബക്കാർ തമ്മിൽ ഫിർഖത്തായി യോജിപ്പിലാക്കണം റഹ്മാനെ. ജേഷ്ഠന്മാർ തമ്മിൽ ഫിർഖത്തായി യോജിപ്പിനും റാഹത്തിലും സന്തോഷമാക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ദുആ സ്വീകരിക്കണം റഹ്മാനെ. ദുആ ഗൈബാക്കല്ല റഹ്മാനെ. ആനായ റബ്ബേ, സ്വന്തം മക്കളുടെ ഭാര്യമാരോട്, സ്വന്തം ഉമ്മാക്കും ബാപ്പാക്കും പൊമ്മക്കൾക്കും മക്കൾക്കും സ്വന്തം ഭർത്താവിന് പോലും സ്നേഹമില്ലാത്ത കാലമാണ് റബ്ബേ. തമ്മിൽ സ്നേഹബന്ധം നീ കൊടുക്കണം റഹ്മാനെ. തമ്മിൽ പീസം കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ, സ്വന്തം മക്കളുടെ ഭാര്യമാരോട്, സ്വന്തം ഉമ്മാക്കും ബാപ്പാക്കും റബ്ബേ പൊമ്മക്കൾക്കും സ്വന്തം ഭർത്താവിന് പോലും സ്നേഹമില്ലാത്ത കാലമാണ് റബ്ബേ. തമ്മിൽ സ്നേഹബന്ധം നീ കൊടുക്കണം.
Kalam Brahmane, Rabbi Sunda Makul Bari Marul Sundu Makum Babakum, Pora Sundangulakata than the Berilum, Kashulakata than the Berilum, Jogolichiata than the Berilum, Makalilata than the Berilum, Adwala Zogamala than the Berilum, Petrio Talaka Chilena Churubakarundu, Chilikin the Chidakundu, Chilikum Mamarundu, Uranaman Tukambori, Iman in Lato Ravasta, Rabbi Israel in Yangan Islamatakam Brahmane. Anaya Rabbi, Yangal Uru Utim, Hati Martina Tulten Yangal Nila Sepulturam Brahmane. Sidiata Kramichi, Annelakulunur and Nelly Lake, Yangalani, Ethical Ramane, Yangalkuni, Portumafaki, Taram Rahmane, and the Churupakaru, and the Ustar Marud, and the Umanga Marud, Pertayan, Bariana, Yangalahil Sunna, Tuljama, Atamuri, Bulichuara, or all in Amal, let's single toe, where let's shiver illa, Idella Makale, who be Kladella, Idella Yamala Iman, let's Sabaran, La Sangavigalan, Adundavale, Sulchikalam. It would matter with Kriagai Chenavola, whatever Nangal Badriatin, Nikilia Yadam, Ah Badri Inglegarnik, and the Yilik, then the Bogan and Gerto, and Ladangal Badriatitili to the Guardium of the Illegato, where they would hope Bikula the La, Adunda Tenyan, Allah, and the Pala Adabugal, one another, in Orangumanagan, another, Adishakamaya, Bardin, the Nelidik, Tikuminagan, another Gerto, the Chan Makle to Allah. Wherever you look at all, Allah no kid, it's a maringi, Kalbun Sudi, it's a macle, poing mantram, only red sapurungal to a lingle red sapram, prayasaman, sitting in facade, masso and kiburum, Kalbil and Gilmavin, Neregatilan, at the Katibu, Chibarunsi Balwichi, Elum Fatima, which in the lover netilato, only Makalbole, Allah, the Nortangato, on the Makale, Chirupakar, Lassame Manikur, second year. The lamb, very Ladan, or toy, then a petty lamb, Robuchudi, Kabulum, Macle, the Samiatunjikun, Salatum, Uran, Shili, Fodi, Kalbun, Shili, and the Sudi, Chulua, Kerduera, the Sushi Chulam, Macle, the Pol Pashimandano, Kerduera, the Sushi Kanala, Pali, and the Nangalavala, Kandabuli, Chitin Lagalto, Manisha City, and Kerduera, Sushi Kanabra, Nomel Lagalto, Adi Partegum, and Lana, the Kun, Salatum, Uran, Shili, Pumana, now who are. Sujikam, Nabu Fitanabarian, Lagalto, only Apartegum Bariana, Allah, the Din Mure, Pilichuram, Nungoria Partegum Bariane, Yan Kali in the Naleku, Adaparian, Maclean, Yan Haradan Lingidum, Uncle Kali in the Variant and Nyan by Padagayan, Allah, the Niamamana the Gulto, and Kuningal Kumpo, Vilchirian, Laniam, and Lagalto, Kali in the Varano, at the Sea Kalmak near Bandamane, at the Sea Chilla Ingling Lakutakara. Ningle and Lane, Ningle German Makalur Mahali, Kali by Yitim, by Yitichigan, at the Tangayalam, Edu Stadayalam, Kali in the Borano, at the Seal Kalmak and Urbandaman Gato, at the Seal Lingle in Natiar Murugan and Gutakaran, Allah and Dana Quartal Pari and the Veran Gato, Chucham by Yitichigan, Kalin Kuiva Kano, Elevor Regali Kalin Taltaro, Elingle and Dana. Watula and Mariano, Daricum, Adiara Milla, Uri Jamatin, Adiara Milla, Ye the Jamatin, a Kali Kibitura, Ladiara Mundo, Kativin, a very Pitura, Lagadiar and Kali Kundalto, Adolatane, Ningla Kali, Yenel and Yemam Allah, the Nemaman, Animatur, Ningal Kalchibor, Churubakar, Walla Suchikalangato, Turchai, Madragamai, Wanton Lanesh Vichagalim, Odo Kudumam Alanesh Vichagalim, Adalla. Rabbin will Tadane, let a Kali Kul Tavella, I don't want a tenne call by Yitimbul, with an Adamurunum Hidata Khan, you got a Kali Tilla, with an Adamurunum and Dan Sorna Khan, with a Kali Tilla, I don't want a tenne call in the Yamam Allah Vichadane, with India Warman Vichavella, with Mother Sangar and Vichella, and Allah Vichanamane, Makri and Ningalan Sultan to the Rabbu the Niane, but in the Yamangal Allah the Niane of Vichitla, Makri. Jadi cikanya
കഴിഞ്ഞാൽ എറിഞ്ഞു കൊല്ലണം. അള്ളാഹുവിൻ്റെ നിയമമാണ് അത്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നിയമമല്ല. ആ നിയമം ഇവിടെ നടപ്പിൽ വരാത്തതിൻ്റെ പേരിലാണ് അള്ളാഹു എഡിസ് എന്ന് പറഞ്ഞ ഒരു രോഗം അള്ളാഹ് ഇറക്കിയിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ പല സ്ഥലക്കും അള്ളാഹു നിനക്ക് ശിക്ഷിക്കപ്പെടും. നിങ്ങൾ കാവിനെ ധിക്കരിച്ചങ്ങ് പോയാൽ മക്കളെ കുടുംബം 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 അങ്ങനെ നശിപ്പിച്ചു കളയും കേട്ടോ. അതിന് അള്ളാഹുക്ക് പ്രയാസമില്ല കേട്ടോ. അതുകൊണ്ട് കാദി എന്ത് പറഞ്ഞോ അത് സ്വീകരിക്കാനാണ് നിങ്ങൾക്ക് വേണ്ടത്. കാദിനെ ധിക്കരിച്ചങ്ങ് പോയാൽ മക്കളെ കുടുംബം കുടുംബം നശിപ്പിച്ചു കളയും കേട്ടോ. സംശയത്തിൻ്റെ വഴി ആർക്കും വേണ്ടതില്ല. അത് കാവിയാറോട് കളിച്ചു പോകരുത്. ഞാൻ എല്ലാം ഇവിടെ അടുത്ത ഏത് കാവി വന്നാലും ആ കാവിയാറോട് കളിക്കാൻ നിങ്ങൾക്ക് നിയമമില്ല. കാവി ബയ്യത്ത് ചെയ്യുമ്പോൾ ആലോചിക്കേണ്ട കാര്യമാണ്. അല്ലാതെ കാവിനെ ബയ്യത്ത് ചെയ്ത് നിങ്ങൾക്ക് എന്താണ് കാവി വേണ്ട, കാവി അങ്ങോട്ട് പോകണം, കാവി ഇങ്ങോട്ട് പോകണം, അങ്ങനത്തൊരു കാവിയുടെ ഇല്ല എന്ന് പറയാം. മക്കളെ, നിങ്ങളെ നാവിന് അന്നൽക്ക് ശക്തി തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ാണ് കേട്ടോ. അണ്ണാവ് നാളെ മാഷറിൽ പറയേണ്ടതാണ് കേട്ടോ. ഒരൊറ്റൊരുത്തനെയും അല്ല വിടുകയില്ല, വിട്ട ചരിത്രമില്ല മക്കളെ. അതുകൊണ്ട് ഞാൻ പ്രത്യേകം നിങ്ങളോട് പറയാണ്, കാവി എന്നുള്ള നിയമം അള്ളാഹുവിൻ്റെ നിയമമാണ്. ആ നിയമത്തോട് കളിക്കാൻ അള്ളാഹുവിനോട് കളിക്കലാണ് കേട്ടോ. അതുകൊണ്ട് മക്കളെ, ബയ്യത്ത് ചെയ്ത മുഴുവൻ ഗ്രാമങ്ങളും മുഴുവൻ മഹല്ലുകളും അള്ളാഹുവിൻ്റെ എന്താണ് ആ നിയമത്തെ പാലിച്ചു കൊള്ളണം കേട്ടോ. കാവി പറഞ്ഞ വഴിയിലേക്ക് തന്നെ പോകണം. കാവി പറയാത്തൊരു വഴിയിലേക്ക് നിങ്ങൾ പോയാൽ നിങ്ങൾ കുറ്റക്കാരാണ് കേട്ടോ. അത് ഞാൻ ഉത്തരവാദിത്വമല്ല കേട്ടോ. തീർച്ചയായും കാവി നിങ്ങളെവിടെ എന്ത് ചെയ്യുമെങ്കിലും ഏത് കാര്യങ്ങൾ പറയണമെങ്കിലും കാവി നിങ്ങൾ അറിയിച്ചു കൊള്ളണം. ഇത് ഒരു മാസത്തിന് മാത്രമുള്ളതല്ല, ഒരു നിക്കാഹ് എന്താണ് നിക്കാഹിന് മാത്രമല്ല, ഒരു ഫസ്റ്റ് മാത്രമുള്ള കാര്യമല്ല. ദീൻ്റെ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം കാവിയിൽ ഇഷ്ടപ്രമാണ്. കാവിയിൽ അത് നിലക്കുള്ള കാവി എന്ത് പറഞ്ഞോ, നിങ്ങൾ നിങ്ങൾ നോമ്പ് പിടിക്കണം എന്ന് പറഞ്ഞാൽ നോമ്പ് പിടിക്കണം, പിടിച്ചില്ലെങ്കിൽ നിങ്ങൾ കുറ്റക്കാരാണ്. അതിന് നാളെ മാഷറ വെച്ച് പറയേണ്ടി വരും. അതല്ലെങ്കിൽ ഇവിടെ തന്നെ അള്ളാഹുവും നിലക്ക് ശിക്ഷർക്കപ്പെടും കേട്ടോ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. എന്താണ് ഓരോ ജമാഅത്ത് കളിക്കാനുള്ളതല്ല കാവി. കാവി അള്ളാഹുവിൻ്റെ അന്നൽ സുപ്രീം കോർട്ട് ജഡ്ജ് പോലെയാണ്. ആ കാവി എന്താണ് ഇവിടെ ജമാഅത്ത് പറ്റൂല എന്ന് പറഞ്ഞാൽ പറ്റൂല. ജമാഅത്തിനെ പിരിച്ചുവിട്ടാൽ കാവിക്കന്നൽക്കുന്ന നിയമമുണ്ട്. കാവി പിരിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഇവിടെ ഒന്നും ചോദ്യം ചോദിക്കാൻ അർഹതയില്ല കേട്ടോ. നിങ്ങൾക്ക് നാവ് കൊണ്ടൊന്നും ചോദിക്കാൻ നിങ്ങൾക്ക് ചിലപ്പോൾ കഴിയും, അതൊന്നും ഇവിടെ പ്രശ്നമല്ല കേട്ടോ. കാവി ഒരു തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ നിർബന്ധിക്കലാണ്, അത് നിങ്ങൾ സ്വീകരിക്കലാണ് ഈമാൻ. അവനാണ് മോമൻ, അതിനെ ധിക്കരിച്ചു നടക്കാൻ അവൻ മുമിനല്ല, അവൻ മുസ്ലിം അല്ല. മക്കളെ സൂക്ഷിക്കണം കേട്ടോ. കാവിയാറോടുള്ള നിയമം അത് അള്ളാഹു വെച്ച നിയമമാണ്. ഇവിടെ ആരും വെച്ചതല്ല, സെൻട്രൽ വെച്ചതല്ല, കേന്ദ്രം വെച്ചതല്ല, എല്ലാം അള്ളാഹു വെച്ച നിയമമാണ്. ആ നിയമത്തിന് മറികടക്കാൻ പോയാൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടും കേട്ടോ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം കേട്ടോ. ഔലിയാക്കന്മാർ വളരെ ശ്രദ്ധിക്കണം. അവരെ കുറ്റക്കേട് സമ്പാദിച്ചു പോകരുത്. നമുക്കിവിടെ വരുന്ന എന്തും തിന്ന അങ്ങ് പോയാൽ മക്കളെ ഇവിടെ എന്താണ് രക്ഷപ്പെട്ട ചരിത്രമില്ല. കണ്ടില്ലേ ഒരു മാനുള്ള ശിക്ഷിക്കപ്പെട്ടത്, കണ്ടില്ലേ ഒരു ചെറുപ്പക്കാരനുള്ള ശിക്ഷിക്കപ്പെട്ടത്. മക്കളെ എന്ത് തെറ്റ് ചെയ്ത് എനിക്കറിയില്ല കേട്ടോ. അദ്ദേഹം അലാ കബർ പോലും സ്വീകരിച്ചില്ല കേട്ടോ. കബർ പോലും അള്ള എന്താണ് കബർ ഭൂമി പോലും മയ്യത്ത് സ്വീകരിച്ചില്ല. അവസാനം ബഹറിൽ കൊണ്ടുപോകാത്തത് കേട്ടോ. മക്കളെ, ഞാനും നിങ്ങളും മരണപ്പെട്ടു പോകുന്നവരാണ്, മരിച്ചു പോകുന്നവരാണ്. എൻ്റെയും നിങ്ങളെ കബർ എവിടെ വെക്കും, വേറെ ശരീരം ഏത് ഭൂമിയിൽ വെക്കും, എഴുതി തന്നിട്ടില്ല, എഴുതി തരികയുമില്ല. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. കണ്ടില്ലേ ഒരു ഉമ്മാനുള്ള ശിക്ഷിക്കപ്പെട്ടത്. ഉമ്മാനെ കബർ ഉന്നലക്കും ഭൂമി സ്വീകരിക്കുന്നില്ല. ഭൂമി ഇടിഞ്ഞിടിഞ്ഞു പോവുകയാണ്. അവസാനം ബഹറിലേക്കാണ് കൊണ്ടുത്താത്തത് കേട്ടോ. വളരെ സൂക്ഷിക്കണം. അള്ളാഹുവിൻ്റെ ദീനോട് കളിക്കരുത്. അള്ളാഹുവിൻ്റെ ദീനോട് കളിച്ചാലുള്ള മക്കളെ എനിക്കും നിങ്ങൾ എത്ര മക്കളുണ്ടായിട്ടും കാര്യമില്ല കേട്ടോ. എന്താണ് മക്കളെ, കണ്ടില്ലേ അതാ ഒരു ഉമ്മാനാണ് ബോധരഹിതമായി കിടന്നപ്പോൾ സ്വന്തം മകനോട് ഡോക്ടർ പറഞ്ഞു നിങ്ങൾ ഉമ്മാനെ കൊണ്ടുപോയി കോളൂ എന്ന് പറഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാരൻ പറയാണ് എനിക്ക് ഉമ്മാനെ വേണ്ട കേട്ടോ.
നാവാട് പ്രവർത്തിച്ചത് കേട്ടോ, തീർച്ചയായും ആലോചിക്കേണ്ട കാര്യമാണ് കേട്ടോ. 6 മാസം കഴിഞ്ഞപ്പോൾ ആ ഉമ്മ മരിച്ചപ്പോഴാണ് ആ മകൻ കൊണ്ടുപോകുന്നത്. ഐശ്വര്യമാകുന്ന ഒരു സ്ത്രീ അദ്ദേഹത്തിനെ പിടികൂടി. ഉമ്മ എന്താണ് കൊട്ടാരം വന്നപ്പോൾ ഉമ്മ വേണ്ട, 9 മാസം 9 ദിവസം ഉമ്മാൻ്റെ വയറ്റിൽ കിടന്ന് അങ്ങേറ്റൻ സുമന്ന്. മക്കളെ, ഉമ്മാൻ്റെയും പാപ്പാൻ്റെയും കാലിൻ്റെ ചൂട്ടിലാണ് സ്വർഗം എന്നുള്ള പറയുമ്പോൾ ഞങ്ങൾക്ക് നരകമാണ് വേണ്ടിയെന്ന് പറയുന്ന ചെറുപ്പക്കാർ സൂക്ഷിക്കണം കേട്ടോ. തീർച്ചയായും റബ്ബ് വിടുകയില്ല കേട്ടോ. തീർച്ചയായും കണ്ണുള്ളവർക്ക് കാണാം, ചെവിയുള്ളവർക്ക് കേൾക്കാം. സംശയത്തിന് വഴി വേണ്ടതില്ല കേട്ടോ. അത് ആ ഉമ്മ മരണപ്പെട്ടാണ് മക്കൾ കൊണ്ടുപോകുന്നത്. ആ എന്താണ് ഭാര്യ ചോദിച്ചു, നിങ്ങൾ ഉമ്മയല്ലേ, നിങ്ങൾക്ക് ഉമ്മാനെ നോക്കാൻ പറ്റൂലേ? എനിക്ക് നോക്കാൻ സാധ്യമല്ല. തിരിച്ചു ഭർത്താവ് എന്താണ് ഭാര്യയോട് ചോദിച്ചു, നീ ഉമ്മാനെ നോക്കോ? എനിക്ക് സാധ്യമല്ല. അന്നലക്കാണ് പോയത് കേട്ടോ. അവസാനം അതാ ആ ഉമ്മാൻ്റെ മകനെ അള്ളാഹു മാരകമായ റോം കൊടുത്ത് ഒരു കുടുംബക്കാരും നോക്കാതെ നടക്കുകയാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിനമാണ് ചെറുപ്പക്കാരെ, സൂക്ഷിക്കണം കേട്ടോ. ഖബറിലേക്ക് പോകേണ്ടവരാണ് ഖബറൊന്ന് ആലോചിക്കണം. മക്കളെ, ഖബറിലേക്ക് പോകുമ്പോൾ സീറോ ആവരുത്, ഈ ദുനിയാവ് സീറോ ആവരുത്. മക്കളെ, ഖബറും സീറോ ആവരുത്, നാളെ മനസ്സും ജീവിതവും സീറോ ആകരുത്. അതുകൊണ്ട് വളരെ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. ഇപ്പോൾ ഞാനും നിങ്ങളും ദിക്ർ ചൊല്ലിയവരാണ്, ആരും ചൊല്ലിത്തന്നതല്ല കേട്ടോ, മനഃപ്പാടമുള്ളവരാണ്. മക്കളെ, അതാ സക്കറാത്തിൻ്റെ സമയത്ത് എത്ര വലിയ കാളിയായാലും, എത്ര വലിയ ഷെയ്ഖായാലും, എത്ര വലിയ ആയിഷുമായാലും ചൊല്ലിക്കൊടുക്കണമെന്നാണ് പറയുന്നത്. ചെല്ലാൻ അറിയാത്തത് കൊണ്ടല്ല കേട്ടോ. അവിടെ എന്താണ് മക്കളെ, കൽബ് കൊള്ളയാണെന്ന് ഓർത്തും എന്തോ നിങ്ങളോ ശരീരം കൊള്ളയല്ല, കൊട്ടാരം കൊള്ളയല്ല, വാഹനം കൊള്ളയല്ല, ഷർട്ട് കൊള്ളയല്ല, കൽബ് കൊള്ളയാണെന്ന് ഓർത്തം. കൽബിൽ ഫിത്നയും ഫസാദും അസദും കിബറും ഉണ്ടെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിത്തന്നാൽ അത് എത്ര വലിയ തങ്ങളായാലും ശരി, എത്ര വലിയ ഖാദിയാറായാലും ശരി, എത്ര വലിയ ഖതീബായാലും ശരി, എത്ര വലിയ ശൈഖായാലും ശരി, മക്കളെ ചെല്ലാൻ പ്രയാസമാണ് കേട്ടോ. അതോടെ അങ്ങോട്ടങ്ങ് പോയാൽ അതാ മക്കളെ ഞാനും നിങ്ങളും ഒരു നിമിഷമേ വേണ്ടു കേട്ടോ. ഓരോ നിമിഷം കഴിഞ്ഞാൽ കഴിഞ്ഞൊന്നേ അർത്ഥമുള്ളൂ. അതുകൊണ്ട് മക്കളെ ഒന്ന് അള്ളാഹുവിനെ പേടിച്ചൊന്ന് ജീവിച്ചു കൊള്ളണം. കബറൊന്ന് മക്കളെ ഒന്ന് ഓർത്തുകൊള്ളണം കേട്ടോ. ഏത് സമയത്തും ഞാൻ നിങ്ങൾ പോകേണ്ടവരാണ്. ഇവിടെ ദീർഘമായി ഒരു നിലാരിക്കും അള്ള തന്നിട്ടില്ല, തിരികെയുമില്ല. അതുകൊണ്ട് മക്കളെ അതാ നല്ല, ഞാനും നിങ്ങൾ അള്ളാഹുവിൻ്റെ റിസ്ഖാണല്ലോ ഭക്ഷിക്കുന്നത്, അള്ളാഹുവിൻ്റെ വായുവാണല്ലോ ഞാനും നിങ്ങൾ ശ്വസിക്കുന്നത്. ഇതെല്ലാം ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെതല്ല കേട്ടോ, ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ അല്ല കേട്ടോ, MLA അല്ല കേട്ടോ, അള്ളാഹുവിൻ്റെതാണ് എന്നുള്ള ചിന്ത വേണം. മക്കളെ, നല്ല റിസ്ക് കഴിച്ച് നല്ല ശരീരപുഷ്ടിയോട് കൂടിപ്പോകുന്ന മാളത്തിലേക്കാണ് കൊട്ടാരത്തിലേക്കല്ല കേട്ടോ, ഞാനും നിങ്ങളെടുത്ത വീട്ടിലേക്കല്ല കേട്ടോ, മാളത്തിലേക്കാണ്, ഉറുമ്പിൻ്റെ മാളത്തിലേക്കാണ്, പാമ്പിൻ്റെ മാളത്തിലേക്കാണ് മക്കളെ, തേളിൻ്റെ മാളത്തിലേക്കാണ് കേട്ടോ. ഈ ശരീരം അവർക്കുള്ളതാണ്. അവർ ഈ ശരീരം എപ്പോഴാണ് പുറത്തെ തങ്ങൾ വരിക, എപ്പോഴാണത്തെ പ്രസിഡന്റ് വരിക, എല്ലാം ഇവിടുത്തെ എപ്പോഴാണ് ആയിഷമ്മ വരിക, എല്ലാം അവിടെ കാക്കുകയാണ്. ഒരു സൈന്യം തന്നെ കാക്കുകയാണ് മക്കളെ. ഈ ശരീരം അവർക്കുള്ളതാണ്. അവരിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഈ ദുനിയാവ് അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ച് കൽബൊന്ന് ശുദ്ധീകരിച്ച് തഖ്‌വാ ചെയ്ത് അമൽ ചെയ്തെങ്കിൽ ആ എന്താണ് ആ സൈന്യത്തിൽ നിന്ന് രക്ഷപ്പെടും കേട്ടോ. അല്ലെങ്കിൽ ആ ഈ ശരീരം അവർക്കുള്ളതാണ്. ചെറുപ്പക്കാരെ എന്താണ് വളരെ സൂക്ഷിക്കണം. സീറോ ആവരുത്. പോകുമ്പോൾ എന്തെങ്കിലും സ്വർണമോ കാശോ അല്ല നമ്മൾ അമേരിക്കയിൽ വേണം കേട്ടോ. എങ്കിൽ മാത്രമേ ഒന്ന് രക്ഷപ്പെടും. പറയുന്ന തങ്ങൾ അങ്ങോട്ട് ചെന്നു കഴിഞ്ഞാൽ തങ്ങളുടെ പേരെന്താണ്, തങ്ങൾ ഏതെല്ലാം രാജ്യത്തിൻ്റെ കാവിയാണ്, തങ്ങൾക്ക് മദനി ബിരുദമുണ്ടോ, അല്ല സക്കാഫി ബിരുദമുണ്ടോ, അല്ല ധാർമ്മിക ബിരുദമുണ്ടോ, അല്ല തങ്ങൾ AP-ക്കാരനാണോ, EK-ക്കാരനാണോ, SS-ക്കാരനാണെന്നോ, SK-ക്കാരനാണെന്നോ, തങ്ങൾ ലീഗുകാരനാണെന്നോ, തങ്ങൾ എന്താണ്, തങ്ങൾ കോൺഗ്രസ്സുകാരനാണെന്നോ ഒന്നും ചോദിക്കപ്പെടൂല കേട്ടോ. അതെല്ലാം നിങ്ങളെ ദുനിയാവിലാണ്. രാഷ്ട്രീയം ദീനെല്ലാം നിങ്ങൾ കൽക്കിക്കൂട്ടി പോകരുത്. ദീൻ മക്കളെ, രാഷ്ട്രീയം കൊണ്ട് ഇവിടെ ഒരു നേട്ടവും ഉണ്ടാവില്ല, ഓട്ടമല്ലാതെ നേട്ടമുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുക, അല്ലാതെ വേറെ വൈകില്ല. ഈ സമയത്ത് നിന്ന് രക്ഷപ്പെടണമെങ്കിൽ
അള്ളാഹുവിനെ ത്യജിച്ച് മടങ്ങി മക്കളെ അദാബിൽ നിന്നും എന്താണ് അള്ളാഹു അദാബ് കുറക്കണമെങ്കിൽ ഈ നിലക്ക് പോവാതെ ഞാനും നിങ്ങൾ രക്ഷപ്പെടൂല കേട്ടോ. കൊണ്ട് വളരെ സൂക്ഷിക്കണം, അള്ളാഹുവിനെ പേടിച്ചൊന്നും ജീവിച്ചു കൊള്ളണം. അതാണ് ഇപ്പോൾ വേണ്ടത് കേട്ടോ. അതല്ലാതെ കാശ് ഉണ്ടാണ് തന്നെ സ്വർണം കയ്യിലുള്ളതുണ്ടോ, കാശ് കയ്യിലുള്ളതുണ്ടോ, കൊട്ടാരം ജീവിക്കാനുള്ള വകയുള്ള കെട്ടിടങ്ങളുണ്ടോ, ഒന്നും അവിടെ വരിയമല്ല. അതെല്ലാം പരാജയത്തിൻ്റെ ബാധിയാണ് കേട്ടോ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. തീർച്ചയായും അള്ളാഹുവിൻ്റെ അദാബ് അത് കഠിനമാണ്. അതുകൊണ്ട് റഹ്മാനായ റബ്ബേ, ഞങ്ങൾ നീ രക്ഷപ്പെടുത്തി തരണം റഹ്മാനേ, സലാമത്താക്കി തരണം റഹ്മാനെ. വദരീങ്ങൾ തപസ്സിൽ ചെയ്ത് ദുആ ചെയ്യാതെ വേറെ വയ്യില്ല. മക്കളെ ഇവിടെ ഒരു ശക്തിക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. ഇവിടെ വൈറസ് വന്നു കഴിഞ്ഞു, അത് എവിടെ നിന്ന് വന്നു എങ്ങനെ വന്നു നോക്കേണ്ടതില്ല. എന്താണ് നമ്മൾ തെറ്റ് ചെയ്ത് അതിനുള്ള പരിഹാരം കാണാമെന്നല്ലാതെ എവിടെ നിന്ന് വരുന്ന അത് കാണൂല മക്കളെ, അത് കാണുന്ന ചരിത്രമല്ല. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. ഏത് രാജ്യത്തിൻ്റെ ഭരണാധികളായാലും അതാത് രാഷ്ട്രത്തിൽ അതാ എന്താണ് നടക്കുന്നുണ്ടെങ്കിൽ അതങ്ങനെ നിലക്ക് തന്നെ പോകണം. മുസ്ലിം എന്താണ് മുസ്ലിമീങ്ങൾ നിലക്ക് ജീവിക്കാനുള്ള വഴി കൊടുക്കണം. കാഫിരീങ്ങളും ജീവിക്കാനുള്ള വഴി കൊടുക്കണം. അതാണ് വേണ്ടതല്ലാതെ ഒന്നിനെ ഒഴിവാക്കി മറ്റൊന്നിൽ വരാം, അത് ഒരിക്കലും ഇവിടെ നടക്കുന്ന കാര്യമല്ല. നടിത്ത ചരിത്രം ഇല്ല. അതുകൊണ്ട് തന്നെ റഹ്മാനായ റബ്ബേ, നല്ല ഭരണാധികൾക്ക് നല്ല ഭരണം കാഴ്ചവെക്കാൻ നീ തൗഫീഖ് ചെയ്യണം റഹ്മാനേ. നല്ല ബുദ്ധി നീ കൊടുക്കണം റഹ്മാനെ. എല്ലാവരെയും നശിപ്പിച്ച് ഒരു വിഭാഗം മാത്രം മതി എന്ന് പറഞ്ഞു പോയാൽ തീർച്ചയായും വൈറസ് അല്ലാൽ ഡബിൾ വൈറസ് ഇവിടെ വന്നിറങ്ങും. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ നീ രക്ഷപ്പെടുത്തി തരണം റഹ്മാനെ, സലാമത്താക്കി തരണം റഹ്മാനെ. സെയ്ദ് മദനി തങ്ങളെ ബർക്കത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ അങ്ങനെയുള്ളവരാണ്. അവർ കൽബുകളുടെ ആൾ നോട്ടം കേട്ടോ, എൻ്റെ നിങ്ങളെ ശരീരം കൊള്ളേയല്ല. അതുകൊണ്ട് മക്കളെ, നാട്ടിൽ നല്ല റഹ്മത്ത് വേണമെങ്കിൽ ആ എന്താണ് ഔലിയാക്കന്മാർ കാണിച്ച വഴിയിലേക്ക് തന്നെ പോകണം. ഔലിയാക്കന്മാർ കാണിക്കാത്ത ഒരു വഴിയിലേക്ക് അങ്ങ് പോയാൽ തീർച്ചയായും അതാപുറപ്പാണ് കേട്ടോ. അതുകൊണ്ട് റഹ്മാനായ റബ്ബേ, ആരോ എന്തോ ചെയ്തതിൻ്റെ പേരിൽ നിരപരാധികളായി ഞങ്ങൾ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. നിരപരാധികളായ ഞങ്ങൾ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചതാണ് നബിയെ, നിരപരാധികളിൽ പെട്ടുപോകില്ലേ? ആയിഷ, നിരപരാധികളായ അള്ളാഹു രക്ഷപ്പെടും എന്നാണ് പറയുന്നത്. റഹ്മാനായ റബ്ബേ, നിരപരാധികളായ കൂട്ടത്തിൽ ഞങ്ങൾ നീ പെടുത്താം റഹ്മാനെ. ഞങ്ങൾ നീ മാരകമായ രോഗം തന്നു നശിപ്പിക്കുള്ള റഹ്മാനെ. മക്കളെ കണ്ടില്ലേ, ഒരു ജലദോഷം വന്ന് പെട്ടെന്ന് തന്നെ ഹാർട്ട് എന്താണ് നിൽക്കുമ്പോൾ അപ്പം തന്നെ മരിക്കുന്ന ഒരവസ്ഥയാണ് ഇത് കാണുന്നത്. എന്ത് രോഗമാണ് മക്കളെ, എന്തൊരു ശിക്ഷയാണ്! ആലോചിച്ചോ ഞാനും നിങ്ങളും. നമുക്ക് ആലോചനയില്ല, നമുക്കൊന്നുമില്ല, നമ്മളിങ്ങനെ പോവുകയാണ്, അശ്രദ്ധരായി നടക്കുകയാണ്. ചിന്തിക്കുന്നവർ ദൃഷ്ടാന്തം എന്തുണ്ടാണ് ഖുർആൻ പറഞ്ഞ പോലെയാണ്. ചിന്തിക്കുന്നവർ ദൃഷ്ടാന്തമുണ്ട്, ചിന്തിക്കാത്തവർ ദൃഷ്ടാന്തമില്ല. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാർ വളരെ സൂക്ഷിക്കണം കേട്ടോ. എൻ്റെ ഉമ്മങ്ങന്മാരെ, നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മക്കളെ, നിങ്ങൾ എന്താണ് പൊതുരംഗത്ത് ഇറങ്ങിയ കാലമാണ്. മുഖം മറക്കാതെ തന്നെ പുരുഷന്മാരെ വെളിവാക്കുന്ന നടക്കൽ തനിച്ച് ഹറാമാണ് ഉമ്മാ രക്ഷപ്പെടാൻ പ്രയാസമാണ് കേട്ടോ. കബറൊന്ന് ഓർത്തുകൊള്ളണം കേട്ടോ. എൻ്റെ ചെറുപ്പക്കാരെ ഒന്ന് ഓർത്തുകൊള്ളണം കേട്ടോ. അതുപോലെ കള്ളത്തെരീക്കത്തിൽ നിങ്ങൾ പിന്നിൽ പോകരുത്. കണ്ടില്ല, ഒരു കള്ളത്തെരീക്കത്തിൻ്റെ പിന്നാലെ പോയതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ മക്കളെ ഊനെ പിടിച്ചത് കണ്ടോ? പന്നിൻ്റെ കോലത്തിലാണ് അള്ളാഹു അദ്ദേഹത്തിൻ്റെ കോലം മറിച്ചിട്ടുള്ളത്. തെരീക്കത്തിൻ്റെ പിന്നിൽ പോകുന്നവർ ശ്രദ്ധിക്കണം കേട്ടോ. ഈമാൻ നഷ്ടപ്പെട്ടു പോകും, ആക്കിപ്പത്ത് നഷ്ടപ്പെട്ടു പോകും കേട്ടോ. അള്ളാഹു കാണിച്ച വൈദന്യ കാണിച്ച വൈദന്യ വലിയ തെരീക്കത്ത്, അല്ലാത്ത തെരീക്കത്തും നിങ്ങൾ നിൽക്കേണ്ടതില്ല. കുറച്ച് കഴിഞ്ഞാൽ ഉള്ളാളം തെരീക്കത്ത്, അതുപോലെ തക്കോട്ട് തെരീക്കത്ത്, അതുപോലെ മാംഗ്ലൂർ തെരീക്കത്ത്, പല തെരീക്കത്തും അവിടെ വന്നിറങ്ങും കേട്ടോ. അതിൻ്റെ പിന്നാലെ ഉമ്മാമാരെ നിങ്ങൾ പോകരുത് കേട്ടോ. ഏത് കള്ള ഷെയ്ഖിൻ്റെ പിന്നിലും പോകരുത്, ഏത് കള്ള ഔലിയാക്കന്മാരുടെ പിന്നിൽ പോകരുത് കേട്ടോ. കാര്യം അപകടമാണ്. മരിക്കുന്ന സമയത്ത് ആരും കൂടെ വരൂല, മരിച്ചങ്ങ് കൊണ്ടുപോകുമ്പോൾ ആരും വരൂല കേട്ടോ. മക്കളെ, കൂടെ ആരും കിടക്കൂല കേട്ടോ.
കേട്ടോ, ഏകനാഥ നിലയിൽ തന്നെ മാളത്തിൽ കിടക്കണം കേട്ടോ. അവിടെയുള്ള ചോദ്യത്തിന് ഉത്തരം കൊടുക്കണമെങ്കിൽ ഈ ദുനിയാവിലല്ലാഹു കാണിച്ചവൈ, ഹബീബ് കാണിച്ചവൈ, അവയിലേക്ക് തന്നെ പോകണം കേട്ടോ. അല്ലെങ്കിൽ കാര്യം അപകടമാണ്. ഞാനും നിങ്ങൾ പറയുന്ന തങ്ങൾ ഉള്ള ഫിത്നയും ചേച്ചും പറഞ്ഞുണ്ടാക്കി തങ്ങളെ എവിടെ വെച്ച് റൂഹ പിടിക്കും, ഏത് സ്ഥലത്ത് വെച്ച് പിടിക്കുമോ, എങ്ങനെ പിടിക്കും എന്ന് തങ്ങൾക്ക് എഴുതി തന്നിട്ടില്ല, എഴുതി തരികയും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒന്ന് നിങ്ങളോട് പ്രത്യേകം പറയുന്നു, ഫിത്ന പറഞ്ഞുണ്ടാക്കി പോകരുത്, വെറുതെ ഫിത്നയും ഫസാദും പറഞ്ഞുണ്ടാക്കി പോകരുത്. നിങ്ങൾ മൊബൈൽ കൂടി വിടുന്നതും അതുപോലെ ഇന്റർനെറ്റിൽ കൂടി വിടുന്നതും നിങ്ങൾക്കൊരു ഹോബിയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്ത് കഠിനമായ ശിക്ഷയാണ് കേട്ടോ. അത് നിങ്ങളെല്ലാം ശിക്ഷിക്കപ്പെടുന്നത്, നിങ്ങളെ കുടുംബക്കാർ നിങ്ങൾക്ക് വരുന്ന മക്കളെയാണ് അള്ളാഹു ശിക്ഷിക്കപ്പെടുന്നത്, മാരകമായി ഊന്തെന്നാണല്ലോ ശിക്ഷിക്കപ്പെടുന്നത്. കൊണ്ടൊന്ന് സൂക്ഷിക്കണം, അള്ളാഹുവിൻ്റെ അതാപറങ്ങും കേട്ടോ. അതിന് സംശയിക്കേണ്ട സംശയത്തിൻ്റെ വയ്യില്ല. പറയുന്ന തങ്ങളാകും അള്ളാഹു ലക്ഷ്യം എന്താണ്, തങ്ങൾ ശിക്ഷിക്കപ്പെടും കേട്ടോ. തങ്ങൾ തങ്ങളേതായ അള്ളാഹു കാണിച്ച വഴിയിലേക്ക് തങ്ങൾ പോയില്ല എങ്കിൽ തങ്ങളെയും അള്ളാഹു ശിക്ഷിക്കപ്പെടും. അതുകൊണ്ട് ഞാൻ പ്രത്യേകം എൻ്റെ സ്വന്തം നംസിനോടും ഞാൻ നിങ്ങളോട് പറയാറ്, അനാവശ്യമായി നാം ഫിത്നയുണ്ടാക്കി പോകരുത് കേട്ടോ. വെറുതെ ഒന്നും പറഞ്ഞു പോയാൽ നിങ്ങൾ നിശ്ചയിച്ചിട്ട് ഒരു കാര്യമില്ല, നിക്കറും സലാത്തും ചൊല്ലിയിട്ട് ഒരു കാര്യമില്ല, ഒന്നും ചെയ്തിട്ട് ഇവിടെ കാര്യമില്ല. അതുകൊണ്ട് നാം ഏത് സമയത്തും നിക്കറും സലാത്തും ഖുർആൻ ശരീഫ് ഓതി അവരവരെ ശരീരം കേടുവരാതെ ഒന്ന് സൂക്ഷിച്ചു കൊള്ളണം കേട്ടോ. ആ കൂട്ടത്തിൽ ഞങ്ങൾ നീപ്പെടുത്തണം, റഹ്മാനെ ഞങ്ങൾ നിന്റെ പറമ്പെ നിന്നെ ധിക്കരിച്ച് നടന്ന് നരകം കാണുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ അന്ന് എത്തിക്കല്ല റഹ്മാനെ. ഞങ്ങളെ മക്കളെ മക്കളെ നീ എത്തിക്കല്ല റഹ്മാനെ. ഞങ്ങളെ ഭാര്യമാരെ നീ എത്തിക്കല്ല റഹ്മാനെ. ഞങ്ങളെ കുടുംബക്കാരെ നീ എത്തിക്കല്ല റഹ്മാനെ. നിന്നെ പേടിച്ച് ഭയപ്പെട്ട് ജീവിച്ചു റബ്ബേ അന്നലെ സ്വർഗം കാണാൻ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണം റഹ്മാനെ. നരകം കാണാനുള്ള ഒരു നില ഞങ്ങളെ മക്കൾ നീ ആക്കല്ല റഹ്മാനെ. ഈ ദുആ സ്വീകരിക്കണം റഹ്മാനെ. ഈ ദുആ വായിബാക്കല്ല റഹ്മാനെ. അവസാനം ഞങ്ങൾ ഓരോരുത്തരെയും ആക്കിപ്പത്തി നന്നായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കലിമത്ത് തൗഹീദ് ഉച്ചരിക്കുന്ന സജ്ജൻ നീ പെളുത്തണം റഹ്മാനെ. ഇവിടത്തെവർക്ക് കൊടുക്കുന്ന ആര് ഭക്ഷിക്കുന്നു ഭക്ഷിക്കുന്നല്ലോ ലാഹിറും ബാത്തുമായ രോഗം ശിവതരണം റഹ്മാനെ. അത് ഭക്ഷിക്കലോടുകൂടി മക്കളില്ലാത്തത് നീ മക്കളെ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ അതിന് സഹായിച്ച മോമിനീങ്ങൾക്കും മോമിനാത്തുകൾക്കും അതിൻ്റെ പ്രതിഫലം ദുനിയാവിലും ആക്കുറത്ത് നീ കൊടുക്കണം റഹ്മാനെ. കൊടുത്തവർക്ക് എന്നും കൊടുക്കാൻ നീ തോഫിക്കണം റഹ്മാനെ. കൊടുത്തവർക്ക് കൊടുക്കണ്ടെന്ന ഇബ്ലീസിൻ്റെ ശ്രമം നീ പെളുത്തല്ല റഹ്മാനെ. എൻ്റെ അഹ്ലുൽ സുന്നത്തുൽ ജമാഅത്തിൻ്റെ പള്ളികൾ മദ്രസകൾ ദർഗകൾ കോളേജുകൾ യത്തീംഖാനകൾ പല മറിച്ചോനെ നമ്മുടെ നാട്ടിലും വിദേശ നാടുകളും പല മോമിനീങ്ങളും മോമിനാത്തുകളും നീ സഹായിക്കുന്ന നീ സഹായിച്ചു കൊടുക്കണം റഹ്മാനെ. അതിൻ്റെ എല്ലാം പ്രതിഫലം ദുനിയാവിലും ആഹുറത്ത് നീ കൊടുക്കണം റഹ്മാനെ. എൻ്റെ അഹ്ലുൽ സുന്നത്തുൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ സയ്യിദന്മാരെല്ലാം രോഗശൈലാണ് റബ്ബെ. അവർ അസ്തമിച്ചു കഴിഞ്ഞാൽ ലോകം അസ്തമിച്ചു റബ്ബേ. ആണായ റബ്ബേ പണ്ഡിതന്മാർക്കെല്ലാം സയ്യിദന്മാർക്കെല്ലാം ദീർഘായുസ്സും ആഫിയത്തും നീ കൊടുക്കണം റഹ്മാനെ. ശത്രുക്കളെ ഷറിൽ നിന്ന് സയ്യിദന്മാരും പണ്ഡിതന്മാരും നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ശത്രുക്കളെ ഷറിൽ നിൻ്റെ അഹ്ലുൽ സുന്നത്തുൽ ജമാഅത്തിൻ്റെ സ്ഥാപനങ്ങളെല്ലാം നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. എൻ്റെ അഹ്ലുൽ സുന്നത്തുൽ ജമാഅത്തിൻ്റെ സ്ഥാപനങ്ങളെല്ലാം ക്യാമണ്ണാളുകളെ നിലനിർത്തിത്തരണം റഹ്മാനെ. പ്രത്യേക മക്കളെ ഈ ഉള്ളാളം എന്ന് പറഞ്ഞത് ഇപ്പോൾ അസ്തമിച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള എല്ലാ ഇൽമിൻ്റെ കേന്ദ്രവും നഷ്ടപ്പെട്ടു പോയി കേട്ടോ. മാ രക്ഷപ്പെടാഹം വളരെ പ്രയാസമാണ്. എൻ്റെ ഉള്ള ചെറുപ്പക്കാരെ വളരെ വേദനയുണ്ട് കേട്ടോ. ആരും രക്ഷപ്പെടുന്ന പ്രശ്നം ഇടയില്ല. അതുകൊണ്ട് മക്കളെ ഇടയിൽ എത്രയോ നമ്മളെ വാപ്പുണ്ടാകുമ്പോൾ 50 വർഷം 60 വർഷം ഇൽമിൻ്റെ പ്രകാശം അന്നലക്കിടെ എന്താണ് കത്തിച്ചതാണ് അതെല്ലാം മണഞ്ഞു പോയി കേട്ടോ. അതുകൊണ്ട് തന്നെ മഹാനവറുകൾ തീർച്ചയായും ഇവിടെ ഉണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. തീർച്ചയായും നിങ്ങൾ എന്ത് കളിച്ചാലും അവരെ പൊരുത്തക്കേട് സമ്പാദിച്ചു പോയാൽ തീർച്ചയായും നഷ്ടമാണ്, ലാഭമില്ല കേട്ടോ. നിങ്ങൾ എന്ത് കളിച്ചോളൂ, എന്തെവിടെ നിങ്ങൾ എത്തും എന്നെനിക്കറിയാം. അതുകൊണ്ട് ഞാൻ കാദി എന്ന നിലക്ക് ഞാൻ പറയുകയാണ്, നിങ്ങളിനി ഞാൻ കാദിയല്ല എന്ന് പറഞ്ഞാൽ എനിക്കൊരു പ്രശ്നവുമില്ല. എനിക്ക് കാദിയല്ല എന്ന് പറഞ്ഞാൽ എനിക്കൊന്നുകൂടെ നഷ്ടവുമില്ല ലാഭവുമില്ല. രണ്ടും അല്ല തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്, നിങ്ങൾ ചെയ്യുന്നതല്ല. അതുകൊണ്ട് റബ്ബിയെ അത് വിശ്വസിക്കുന്ന ഞാൻ കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് കളിച്ചാലും എങ്ങനെ കളിച്ചാലും
மக்களே அராபு கடினமான விட்டோ உண்டு வளைய சூழ்ச்சிக்கணும் இவட எந்தான இல்மின்ற கேனம் நஷ்டப்பட்டு போய் எல்லாம் இட நஷ்டமாய் மக்களே லாபம் இட இல்ல எவட போய் நீங்களெல்லாம் கிடந்துறங்குகையானோ தீர்ச்சா நீங்க உறக்கு தண்ணியான நீங்கள் உணர்ந்திட்டில்ல மக்களே உணரா சாத்தியதில்ல அதுகொண்டு தன்னேமானாய ரப்பே எந்தான் ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യം എനിക്കറിയില്ല റഹ്മാനായ റബ്ബേ ഈ രാജ്യം അന്നലക്ക് അറിയപ്പെട്ടൊരു രാജ്യമാണ് അതുകൊണ്ട് തന്നെ സീതമായി തങ്ങൾ കടന്നതുകൊണ്ടാണ് ഈ രാജ്യം അറിയപ്പെടുന്നത് അല്ലാതെ എത്രയോ രാജ്യപ്പെടേണ്ട മക്കളെ ഒന്ന് ആലോചിച്ചു കൊള്ളണം കേട്ടോ തീർച്ചയായും റബ്ബിൻ്റെ അതാപ് കഠിനമാണ് ഇൽമിൻ്റെ കേന്ദ്രമല്ലേ ഇത് അതെല്ലാം നശിച്ചില്ല മക്കളെ ഒരു കുട്ടി ചോദിക്കാൻ പോലും ഇവിടെ വന്നില്ലല്ലോ എവിടെയാണ് നിങ്ങൾ ഈമാൻ എവിടെയാണ് നിങ്ങൾ അതുവിടെയാണ് മക്കളെ ഈമാൻ അവനാണോ ഈമാനില്ലാതെ മുമ്പിനെന്ന് പറയാൻ സാധ്യമില്ല കേട്ടോ റഹ്മാനായ റബ്ബേ ഞങ്ങൾ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ ഈ നാടിൽ നീ ഫത്ഹാക്കി തരണം റഹ്മാനെ ഇൽമിൻ്റെ കേന്ദ്രം വീണ്ടും ഒന്ന് ഉണർത്തിത്തരണം റഹ്മാനെ മാനായ റബ്ബേ അതെല്ലാം അണിഞ്ഞു പോവുകയാണ് ശത്രുക്കൾ അന്നലക്ക് പോവുകയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങളതിൻ്റെ പിന്നാലെയും പോവുകയാണ് ആരൊരു വിരലനക്കാൻ പോലും നിങ്ങൾക്കും എനിക്കോ നിങ്ങൾക്കോ ഇവിടെ ഈമാനില്ലാതെ പോയി മക്കളെ റഹ്മാനായ റബ്ബേ നീ സലാമത്താക്കണം റഹ്മാനെ നീ രക്ഷപ്പെടുത്തിത്തണം റഹ്മാനെ ദ്വാകായിബാക്കല്ല റഹ്മാനെ ദ്വാ നീ സ്വീകരിക്കണം റഹ്മാനെ അവസാനം ഞങ്ങളെ ഓരോരുത്തരെയും ആക്കിപ്പുറ്റു നന്നായി ലാ ഇലാഹ ഇല്ലല്ലാ എന്നല്ല കലിമത്ത് തൗഹീദ് ഉച്ചരിക്കുന്ന സജ്ജിൽ നീ പെടുത്തണം റഹ്മാനെ ഞങ്ങളെല്ലാവരും ജന്നത്തുൽ ഫിർദൗസ് നീ കിളത്തണം റഹ്മാനെ ജഹന്നം നരകത്തിൽ ഞാൻ സ്വീകരിക്കല്ല റഹ്മാനെ ആമീൻ برحمتك يا أرحم الراحمين